ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മവിനിഗ്രഹ ഭാവശംസുദ്ധരിത്യേതത് തപോ മാനസമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവ യത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ കേൾപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദാതവ്യം ഇതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കർത്തവ്യമെന്ന ബോധത്തോ പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യജ്ഞ പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസം സ്മൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസമുദാഹൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയും അവജ്ഞയോടുകൂടി നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി നിർദ്ദേശോ ബ്രാഹ്മണസ്ത്രിവിധ സ്മൃതഃ ബ്രാഹ്മണാസ്തേന വേദാച്ഛ യജ്ഞാച്ഛ വിഹിതാ പുരാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ഓം ഇത്യുദാഹൃത്യ യജ്ഞദാനതപക്രിയാഃ പ്രവർത്തന്തെ വിധാനോക്താഃ സതതം ബ്രഹ്മവാദിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയാഃ ദാനക്രിയാച്ഛ വിദിതാഃ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഫലോദ്ദേശം കൂടാതെയും തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
सद्भावे साधुभावे च सदित्येतत् प्रयुज्यते प्रशस्ते कर्मणि तथा सच्छब्दः पार्थयुज्यते यज्ञे तपसि दाने च स्थितिः सदिति चोच्यते कर्म चैव तदर्थीयं सदित्येवाभिधीयते. हरे कृष्ण. ഹരേ കൃഷ്ണ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവമനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നവയാണല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ ന ച തത് പ്രേത്യനോ ഇഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും ലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ശ്രദ്ധാത്രയ വിഭാഗ യോഗോ നാമ സപ്തദശോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാ വിഭാഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 17-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ഒന്ന് കീർത്തനം ചെയ്യുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി. ഹരേ കൃഷ്ണ. ചെറിയതൊരെണ്ണേ ഉള്ളൂ കേട്ടോ മാതാജി. ശരിക്കുള്ള മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. വൃന്ദാവനസ്ഥിതം നാരായണം ദേവവൃന്ദൈരഭിഷ്ടുതം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. ദിനകരമധ്യകം നാരായണം ദിവ്യകനകാംബരധരം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. പങ്കജലോചനം നാരായണം ഭക്തസങ്കടമോചനം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. കരുണാപയോനിധിം നാരായണം ഭവ്യശരണാഗതനിധിം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം. രക്ഷിത ജഗത്രയം നാരായണം ചക്രശിക്ഷിത സുരജയം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മീ നാരായണം ഭജേ നാരായണം.
അജ്ഞാനനാശകം നാരായണം ശുദ്ധവിജ്ഞാനഭാസകം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മീനാരായണം ഭജെ നാരായണം ശ്രീവത്സഭൂഷണം നാരായണം നന്ദഗോവത്സപോഷണം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മീനാരായണം ഭജെ നാരായണം ശൃംഗാരനായകം നാരായണം പദഗംഗാവിധായകം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മീനാരായണം ഭജെ നാരായണം ശ്രീകണ്ഠസേവിതം നാരായണം നിത്യവൈകുണ്ഠവാസിനം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മീനാരായണം ഭജെ നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മീനാരായണം ഭജെ നാരായണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും എനിക്ക് എത്തിച്ചിരുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സീതാ മാതാജി. ചൊല്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ അഞ്ജനാ ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി ഞാൻ വണങ്ങിടുന്നേൻ ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണേ ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ നീ വിളങ്ങിടേണേ ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ ഈരഞ്ജുതിക്കും നിറഞ്ഞ രൂപ ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണേ ഊഴിയിൽ വന്നു പിറന്ന ബാല കൃഷ്ണ ഊനം കൂടാതെ നീ തുണച്ചിടേണേ എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ നീ ശമിപ്പിക്കണം ഏടലർഭാണനു തുല്യമൂർത്തി കൃഷ്ണ ഏറിയ മോധാൽ അനുഗ്രഹിക്കാം ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ ഓടക്കുഴൽ വീളി മേളമോടേ കൃഷ്ണ ഓടിവരീകന്റെ ഗോപബാല ഔദാര്യ കോമള കേളിചീല കൃഷ്ണ സൗഭാഗ്യ സമ്പൽ സമൃദ്ധി താനേ
അംബുജലോചന നിൻ പാദപങ്കജം അൻപൊടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനു കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കേണം. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണാംബുജാക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു സീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ അല്ലേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ അല്ലേ മാതാജി. മാതാജി മാതാജിയുടെ മൈക്ക് ഓണല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന ലെവൽ 1 ഭഗവത്ഗീത ക്ലാസ്സിന്റെ 17ാമത്തെ അധ്യായല്ലേ ഇന്ന്? അതെ മാതാജി. ഹരേ കൃഷ്ണ. ഓരോരുത്തർക്കും എന്റെ പ്രണാമം. ഇസ്കോൺ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിനും രാധാ ഗോവിന്ദ ഭഗവാനും നാമനിഷ്ഠദാസ് പ്രഭുവിനും രേണു മാതാജിക്കും നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം. നമ്മള് അധ്യായം 16 വരെ പഠിച്ചു. 16ാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? 16ാമത്തെ അധ്യായം ഇന്നലെ പഠിച്ചത് ദേവാസുര ഭാവങ്ങൾ മാതാജി. ഹരേ കൃഷ്ണ. ശ്രദ്ധാത്രയ വിഭാഗം അല്ലെ ദേവാസുര വിഭാഗം യോഗാണ്. അപ്പൊ അതില് ദൈവിക ഗുണം ഏതൊക്കെയാണ്, ആസുര ഗുണങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിച്ചു. അപ്പം 2 തരത്തിലുള്ള ആൾക്കാരാണ് ഭൂമിയിൽ ഉള്ളത്. അപ്പൊ നമ്മൾ ആസുര ഗുണങ്ങൾ ഏതാന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്നും രക്ഷപ്പെട്ട് ദൈവിക ഗുണങ്ങളിലേക്ക് എത്തണം. അതാണ് ഭഗവാന്റെ ലക്ഷ്യം. അപ്പം ആസുര ഗുണങ്ങളെ ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞു. ആഹാരം, നിദ്ര, ഭയമൈഥുനമുള്ള മൃഗങ്ങളുടെ പോലെ പ്രമാദം, ആലസ്യം അതിലൊന്നും പെട്ട് ഇരിക്കാൻ പാടില്ല. നല്ല ഗുണങ്ങളായിട്ടുള്ള ദൈവിക ഗുണങ്ങളായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോണം. പിന്നെ സന്യാസിയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾ. അത് കാവ്യവസ്ത്രം ഉടുത്തത് കൊണ്ടോ കമണ്ടലു കൈപ്പിടിച്ചത് കൊണ്ടോ ഒന്നുമല്ല. സന്യാസിയുടെ ആ ത്യാഗ മനോഭാവമാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. നിർഭയനാണ് സന്യാസി. സകല മമതയെയും വളരെ ഭയമില്ലാതെ ഒന്നും വേണ്ടാന്ന് മനസ്സിൽ തന്നെ തോന്നിയിട്ട് ഉപേക്ഷിച്ചിട്ടുള്ള ആളാണ്. സന്തോഷത്തോടു കൂടി ത്യജിച്ചിട്ടുള്ള ആളാണ് സന്യാസി എന്ന് പറഞ്ഞു. പിന്നെ സന്യാസി എപ്പോഴും അവനവന്റെ വീട്ടുകാരുടെ കൂടെ അല്ല നടക്കുക, ഭഗവാന്റെ കൂടെയാണ്, ഏകനായിട്ടാണ് നടക്കുക. ഭഗവാനെ അങ്ങനെ സാധാരണ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇദ്ദേഹം ഏകനായിട്ടോ കാട്ടിലായാലും മലയിലായാലും
ഏത് മരുഭൂമിയിലായാലും അദ്ദേഹത്തിന് ഭയമില്ല. എപ്പോഴും ഭഗവാൻ കൂടെയുണ്ട്. ഇരുട്ടത്തായാലും വെളിച്ചത്തായാലും ഒക്കെ അങ്ങനെയാണ്. സന്യാസിയുടെ ഒന്നാമത്തെ ഗുണം ആണ് അഭയം. അതൊക്കെ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ജീവിതം എങ്ങനെയാണ് സന്യാസിയുടെ? ശുദ്ധമാവണം എന്ന് പറഞ്ഞു. കാമിനി, കാഞ്ചനം അതൊട്ടും പാടില്ല. വലിയ മുനിശ്രേഷ്ഠന്മാരെ പോലും, ദേവേന്ദ്രൻ പോലും വീഴ്ത്തിയത് ഇതുകൊണ്ടാണ് അല്ലെ. കാമിനി വിശ്വാമിത്രനെ സ്ത്രീകളെ കാണിച്ചിട്ട് മയക്കി. ദുർവാസാവിനെ കോപം ജയിക്കാൻ പറ്റാത്ത ദേഷ്യം വന്നിട്ട് ആക്കി. അതുകൊണ്ട് സ്ത്രീകൾക്കൊരു നിയമമുണ്ട്, അല്ല സന്യാസിമാർക്കൊരു നിയമമുണ്ട്. സ്ത്രീകളുടെ പ്രതിമ പോലും അവർ നോക്കാൻ പാടില്ല. ചൈതന്യ മഹാപ്രഭു നമ്മളുടെ ഇസ്കോണിന്റെ ഗുരുവായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പറയാറുണ്ട്, സ്ത്രീകളെ അടുത്ത് വന്നാൽ അദ്ദേഹം നമസ്കരിക്കാൻ പോലും അനുവദിക്കില്ല. ദൂരെ നിരോധമൊന്നുമല്ല, സ്ത്രീയെ അമ്മയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്, പ്രണമിക്കുന്നുണ്ടാകുന്നുണ്ട്. പക്ഷെ അത് സന്യാസത്തിന്റെ നിയമമാണ്. മറ്റൊരു രീതിയിൽ സ്ത്രീകളെ കാണാൻ പാടില്ല. പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, സന്യാസി വസ്ത്രം കീറിയപ്പോ എലി വന്നതും അങ്ങനെ പൂച്ചയെ വളർത്തി, പശുവിനെ വളർത്തി, വലിയൊരു ഗൃഹസ്ഥനായതും ഒക്കെ. അപ്പൊ അതുപോലെ തന്നെയാണ് കാഞ്ചനവും സ്വർണവും അവരുപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ സന്യാസിയുടെ ലക്ഷ്യം എന്താണ്? ഗൃഹസ്ഥർക്ക് അല്ലെങ്കിൽ മറ്റുള്ള 3 ആശ്രമങ്ങളിലുള്ളവർക്കും ജ്ഞാനം നൽകുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. പിന്നെ ഗൃഹസ്ഥന്റെ ലക്ഷ്യം നിങ്ങൾ പറഞ്ഞു, ദാനം കൊടുക്കണം, ദമം വേണം, യജ്ഞം ചെയ്യണം, ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു. ബ്രഹ്മചാരിയുടെ ലക്ഷണം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കടമകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. സ്വാധ്യായം, ധാരാളമായിട്ട് ജ്ഞാനം ഉണ്ടാക്കുക, ശാസ്ത്രജ്ഞാനം ഉണ്ടാക്കുക, വേദങ്ങൾ പഠിക്കുക, അറിവുണ്ടാക്കുക എന്നുള്ളതാണ് ബ്രഹ്മചാരിയുടെ ലക്ഷണം എന്ന് പറഞ്ഞു. പിന്നെ വാനപ്രസ്ഥത്തിനെ കുറിച്ച് പറഞ്ഞു. ഗൃഹസ്ഥൻ എന്ത് വേണം? കുറച്ച് കാലം കുടുംബമായിട്ട് ജീവിക്കാം, കുട്ടികളൊക്കെ ആവാം. അതിനുശേഷം എന്ത് വേണം? വീട്ടുകാരെ കൊണ്ട് വയസ്സായില്ലേ ഇനി ഒരു ഭാഗത്ത് പോയി മിണ്ടാതിരിക്കൂ എന്ന് പറയിപ്പിക്കാതെ സ്വയം ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് നോക്കണം. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വിരക്തി നേടണം. പണ്ടൊക്കെ ആണെങ്കിൽ വാനപ്രസ്ഥം, വനത്തിലേക്കൊക്കെ പോവാം. പക്ഷെ ഇപ്പൊ അതൊന്നും ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുക, മറ്റുള്ള മമതകളൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. തപസ്സാണ് മുക്തിക്കുള്ള കാര്യം, യോഗ്യത. അപ്പൊ തപസ് എന്ന് പറഞ്ഞാൽ ഹൃദയം ഇങ്ങനെ തപിക്കണം. നമ്മൾ ഓരോ കാര്യങ്ങൾ ത്യാഗം ചെയ്തിട്ട് നേടണം. അതിനുള്ള പരിശീലനമാണ് വാനപ്രസ്ഥം എന്ന് പറഞ്ഞു. അപ്പം ഒരു മനുഷ്യന് ഏകദേശം ആയുസ് കണക്കാക്കിയിട്ടുള്ളത് 100 വർഷമാണ്. അതിൽ പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിൽ തന്നെ ഉണ്ട് ഇത്. ആദ്യത്തെ 25 വർഷം ബ്രഹ്മചര്യം, പിന്നത്തെ 25 വർഷം ഗാർഹസ്ഥ്യം. 25 വർഷം സുഖമായിട്ട് കുടുംബത്തോടു കൂടി ജീവിക്കാം. പക്ഷെ മൂന്നാമത്തെ 25 വർഷം 50 വയസ്സ് കഴിയുമ്പോൾ മെല്ലെ മെല്ലെ ഭഗവാനോട് അടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നത്തെ 25 വർഷം സന്യാസമാണ്. അപ്പൊ അത് മുഴുവനാക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സംതൃപ്തിയോട് കൂടിയിട്ട് മനുഷ്യജന്മം സഫലമായി എന്നുള്ള തൃപ്തിയോട് കൂടിയിട്ട് മരിക്കാൻ പറ്റും. അതാണ് മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയാറുണ്ടല്ലോ. അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം ദേഹിമേ കൃപയാ ശംഭോ ത്വയി ഭക്തിയും അചഞ്ചലം. അനായാസേന മരിക്കണമെങ്കിൽ വിനാ ദൈന്യേന ജീവിക്കണം. അതാണ്. അപ്പോ മനുഷ്യജന്മം സാർത്ഥകമാക്കാനുള്ള കാര്യമാണ് കഴിഞ്ഞ അധ്യായത്തില് വിശദമായിട്ട് പറഞ്ഞത്. ഈ അധ്യായം 17 ശ്രദ്ധാത്രയ വിഭാഗയുഗം. ശ്രദ്ധാവിഭാഗങ്ങൾ. അധ്യായം 17. അതില് ആദ്യം അർജുനൻ സംശയം ചോദിക്കുകയാണ്. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ നല്ല കുട്ടിയാണ്, നല്ല ശിഷ്യനാണ്. ഗുരുവായിട്ടുള്ള ഭഗവാനോട് ഇങ്ങനെ ചോദിക്കുകയാണ്.
ഭഗവാനെ എന്തൊക്കെയാണ് ആരുടെ ശാസ്ത്രവിധി ഉത്സൃജ്യ, ശാസ്ത്രവിധി ഇല്ലാതെ ശ്രദ്ധയോട് കൂടിയിട്ട് യജിക്കുന്നവരുടെ എന്തൊക്കെയാണ് നിഷ്ഠകൾ എന്ന് ചോദിക്കാന്. ഹരേ കൃഷ്ണ. ഞാൻ അതിനു മുമ്പ് ശ്ലോകങ്ങൾ ചെല്ലാൻ എന്താ ചെയ്യാ വിട്ടുപോയി, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് ഓടി വന്നതാണ്. ഓം 17-ാം അധ്യായം തുടങ്ങുന്നതിന് മുമ്പെങ്കിലും ഗുരുവന്ദനം ചെയ്യട്ടെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അങ്ങനെ 17-ാമത്തെ അധ്യായം ശ്രദ്ധാത്രയ വിഭാഗ യോഗം. അപ്പം ശാസ്ത്ര വിധികളാണ്. 16-ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ ശ്ലോകം അതാണ് പറഞ്ഞത് അല്ലെ. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസി എന്ന് പറഞ്ഞു. ശാസ്ത്രമാണ് നിനക്ക് പ്രമാണമായിട്ട് വേണ്ടത് അർജുന, ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ശാസ്ത്രം, ഈ ഭഗവത്ഗീത തന്നെ ഗീതാശാസ്ത്രമാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഉപനിഷത്തുകളും അതിന്റെയൊക്കെ സകല ഉപനിഷത്തോ ഗാവോ ആണ് ഗീത. ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി ശാസ്ത്രമായിട്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ അതൊന്നും അറിയില്ല, പഠിപ്പില്ല, ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത ആൾക്കാര്, പക്ഷെ അവർക്ക് ഒരു കാര്യമുണ്ട്, ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്. അവരെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യും? അവർക്കും ഇഷ്ടമുണ്ട്, അവർക്കും ലക്ഷ്യം മോക്ഷം തന്നെയാണ്. പക്ഷെ അവര് എങ്ങനെയാണ് അതിന് ശ്രമിക്കുക? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നുള്ളത്. ഈ ശാസ്ത്രം പഠിച്ചില്ലെങ്കിൽ തന്നെ ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാനെ വിശ്വസിച്ച് ജപിക്കുക, ഭഗവത്ഗീത കേൾക്കുക, അതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് ഗതി എന്നാണ്. തേഷാം നിഷ്ഠാതു കാ കൃഷ്ണ. എന്താണ് കൃഷ്ണ? അവരുടെ നിഷ്ഠകള്. ഈ നേരത്തെ പറഞ്ഞല്ലോ, സാത്വികം, രാജസം, താമസം എന്നൊക്കെ പറഞ്ഞു. അതിലേതാണ് ഇവർക്ക് പറ്റുക? ഇവർക്ക് അതിനുള്ള ശാസ്ത്രീയ വിധികളൊന്നും അറിയില്ല, പക്ഷെ അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഭഗവാനോട് ചേരണം, യോഗം വേണം എന്ന് ഉണ്ട്. അത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു. അതാണ് ഈ ശാസ്ത്രവിധി ഉത്സൃജ്യ. ശാസ്ത്രവിധിയെ അറിയാതെ എന്നാൽ യജന്തേ ശ്രദ്ധയാനുത, ശ്രദ്ധയോട് കൂടിയിട്ട് അവര് യജിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പൂജിക്കുക, പൂജകള് ധ്യാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തേഷ്ടാം നിഷ്ഠാതു കാ കൃഷ്ണ. അവരുടെ കാര്യം എങ്ങനെയാണ്? അപ്പൊ ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയാണ് അതിന്റെ ഉത്തരം. ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സാത്വികീ രാജസി ചൈവ താമസി ചേതി താം ശൃണു. അർജുന, മനുഷ്യരുടെ സ്വഭാവം അനുസരിച്ച് 3 തരത്തിലാണ് ശ്രദ്ധയുള്ളത്. അത് സാത്വികം, രാജസം, താമസികം. ആദ്യം തൊട്ടേ ഇത് പലപ്പോഴും സൂചനകൾ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ എങ്ങനെയാണ് ഓരോരുത്തർക്കും ഈ 3 ഗുണങ്ങൾ? നമ്മൾ ജനിക്കുമ്പോൾ വളരെ നിഷ്കളങ്കരായിട്ടുള്ള അമ്മയുടെ വയറിന്റെ ഉള്ളിൽ രൂപം കൊള്ളുമ്പോ അങ്ങനെയുള്ള ഒരു ജീവസത്തയായിട്ട് വരുന്നു. പക്ഷെ ഭൂമിയിലേക്ക് വന്ന് ഒരു 6 മാസം കൂടെ ആ നിഷ്കളങ്കത നമ്മളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യും. അതാണ് കൊച്ചുകുട്ടികൾ കരയണതും ചിരിക്കുന്നതും ഒക്കെ. അവരുടെ കണ്ണ് കാണുമ്പോ, ചിരി കാണുമ്പോ ഒക്കെ എന്തൊരു സന്തോഷല്ലേ നമുക്ക് തോന്നുക. അത് അവരിലുള്ള ആ ദൈവീകതയാണ്. പക്ഷെ അത് കഴിയുമ്പോഴേക്കും ഈ പ്രകൃതി അവരെ പിടികൂടും. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ കാറ്റും
ഇലയും ഒക്കെ കൂടിയിട്ടുള്ള ആ പ്രകൃതിയല്ല, ഭഗവാന്റെ യോഗമായാകുന്ന ആ പ്രകൃതി ഇവരെ പിടികൂടും. എന്നിട്ട് എന്തുണ്ടാവും? സാത്വികം, രാജസം, താമസം, ഈ മൂന്നില് ഏതെങ്കിലും ഒരു ഗുണം കൂടുതലായിട്ട് കൊടുക്കും. അപ്പൊ അതെങ്ങനെയാ കൊടുക്കണേ? ഇന്ന ആൾക്ക് നല്ലതാണ്, അയാൾക്ക് കൂടുതൽ കൊടുക്കട്ടെ വിചാരിച്ചിട്ടല്ല. പൂർവജന്മകൃത പ്രവൃത്തികള്, ചിന്ത പോലും നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതനുസരിച്ചാണ് മരണസമയത്ത് ഈ സൂക്ഷ്മ ശരീരം ദേഹത്തിനെ വിട്ടു പോകുന്നത്, ആത്മാവിന്റെ കൂടെ. എന്നിട്ടാണ് അതിനെയാണ് പ്രകൃതി ഏത് അച്ഛനും അമ്മയ്ക്കുമാണ് ജനിക്കേണ്ടത്, ഏത് വിധത്തിലാണ് ഈ കുട്ടിയുടെ ഈ ജന്മം ആവേണ്ടത് എന്നൊക്കെ നിശ്ചയിക്കും. അങ്ങനെയാണ് ഈ സത്വം, രജസ്, തമസ് എന്നുള്ള ഈ 3 കാര്യത്തില്, 3 സ്വഭാവത്തിൽ ഇവർക്ക് പിന്നീടുള്ള ജന്മത്തിലുള്ള പിന്നീടുള്ള അവരുടെ ജീവിത രീതികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അവർക്ക് കഴിയും എന്തിന്? തമസാണ് ഏറ്റവും മോശമായിട്ടുള്ള കാര്യം. അത് വിട്ട് അതിനേക്കാളും ഉയർന്ന് രാജസമാവാനും അതിനേക്കാളും ഉയർന്ന് സാത്വികമാവാനും അത് നമുക്ക് സാധിക്കും. അതിനെന്ത് വേണം? ഒരു ഗുരു വേണം. ഗുരു ഇപ്പോഴത്തെ കാലത്ത് കലികാലത്തില് അത്ര വിശുദ്ധരായിട്ടുള്ള ഗുരുക്കളെയൊന്നും കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ മതി, സൽഗ്രന്ഥങ്ങൾ, നമ്മളുടെ ഭഗവത്ഗീത മതി, അല്ലെങ്കിൽ സൽസംഗങ്ങൾ മതി. അപ്പൊ ഇതൊരു സൽസംഗം തന്നെയാണ്. അതിൽ വളരെ ശ്രദ്ധ വെച്ചിരുന്നാൽ തന്നെ നമുക്ക് മെല്ലെ മെല്ലെ താമസം നമ്മളെ വിട്ടുപോകും, രാജസം വിട്ടുപോകും. അങ്ങനെ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ ഉയരും. പിന്നെ അതിനെയും വിട്ടിട്ട് ഗുണാതീതനാവാം എന്ന് ഭഗവാൻ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് നമ്മളുടെ ഗുരു ശ്രീല പ്രഭുപാദരാവാം, അതല്ലെങ്കിൽ ഒരു അനുഭവം ആവാം, അല്ലെങ്കിൽ ഒരു കുട്ടിയായാലും എന്തെങ്കിലും ഒരു നിമിത്തം കൊണ്ട് നമുക്ക് നമ്മളുടെ മുന്നോട്ടുള്ള വഴിയിലേക്ക് ഒരു കാലെടുത്ത് വെക്കാനായിട്ട് സാധിക്കും. യോഗ ആരംഭം ചെയ്താൽ മതി, പിന്നെ ബാക്കി ഭഗവാൻ നമ്മളെ കൊണ്ടുപോയിക്കോളും. ഈ രത്നാകരന്റെ കാര്യം അറിയാലോ, വാൽമീകിക്ക് ആ സപ്തർഷികൾ വന്നിട്ട് രാമ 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 എന്ന് ചൊല്ലൂ എന്ന് പറഞ്ഞ ഒരു അനുഭവത്തിൽ നിന്നാണ് ഏറ്റവും താമസ ഗുണത്തിൽ നിന്ന് അദ്ദേഹം മാറിയിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള മഹാമുനി മഹാഋഷിയായതും ആദികാവ്യമായിട്ടുള്ള രാമായണം രചിച്ചത്. അതുപോലെ തന്നെ ഹരിദാസ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ കാര്യം ഈ ജപവും ഒക്കെ മുടക്കാനായിട്ട് അന്നത്തെ ഭരണാധികാരി ഒരു വേശ്യാസ്ത്രീയെ പറഞ്ഞയച്ചുല്ലോ. എന്നിട്ട് എന്താ ഉണ്ടായത്? അദ്ദേഹം ഒട്ടും മാറിയില്ല എന്ന് മാത്രമല്ല, ഈ താമസ സ്വഭാവിയായിട്ടുള്ള വേശ്യാസ്ത്രീയെ പരിണാമം ചെയ്തിട്ട് അതിനെ ഒരു സാത്വികയായിട്ട് മാറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ മൃഗാരി എന്ന് പറഞ്ഞിട്ട് മൃഗങ്ങളെയൊക്കെ ശൂലത്തുമ്പിൽ കോർത്തിട്ട് പകുതി ജീവനാക്കി അത് കണ്ട് രസിക്കുന്ന മൃഗാരി എന്ന് പറയുന്ന രാക്ഷസനെ നാരദ മഹർഷി വന്നിട്ടാണ്. അങ്ങനെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, നമ്മളുടെ മനസ്സിൽ അത്രയധികം ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവമോ ഒരു പുസ്തകമോ ഒരു കൊച്ചു കുട്ടിയുടെ വാക്കോ എന്തെങ്കിലുമായിട്ട് അതിനുള്ള വഴി തരും. അതാണ് ഈ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. ഭഗവാൻ പറയണു തീർച്ചയായിട്ടും സാധിക്കും അങ്ങനെയുള്ള ആൾക്കാർക്ക്. മനുഷ്യരുടെ സ്വഭാവം അനുസരിച്ച് ഞാൻ ഇനി അത് വിസ്തൃതമായിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. 3ാമത്തെ ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോ അയം പുരുഷോ യോ ശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തിനെ വളർത്തിയെടുക്കുന്നു. അതാണ് ഈ ഗുണം എന്ന് പറഞ്ഞതാണ് ഇപ്പം തത്വം, രജസ്, തമസ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഭഗവാൻ പറയാൻ പോകുന്നത്. ഒരാളുടെ ശ്രദ്ധ ഏത് തരത്തിലാണോ ആ ആള് അതുപോലെയാണ് ആയിത്തീരുക. ഓരോ ഗുണത്തിനും അനുസരിച്ച് ഗുണം വരുന്നത് പൂർവജന്മകൃതം. അപ്പൊ നമുക്ക് അതിൽ മാറ്റം വരുത്തണമെങ്കിൽ ഭക്തി വഴി നമുക്ക് സാധിക്കും. നമ്മളുടെ തലയിലെഴുത്തല്ലേ ഇത് മാറ്റാൻ പറ്റുമോ എന്ന് വിചാരിക്കണ്ട. ഭഗവാന്റെ കൈ ഒന്ന് തലയിൽ വെച്ചാൽ ഏത് തലയിലെഴുത്ത് മാറിക്കോളും. അപ്പൊ അത് കൂടാതെ തന്നെ നമുക്ക് അടുത്ത ജന്മത്തിലേക്കുള്ള സമ്പാദ്യം ഉണ്ടാക്കണ്ടേ. ഒന്നും നമുക്ക് പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റില്ല, ഭൗതികമായ കാര്യങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഈ നേടണ സാത്വിക അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തി മാത്രമേ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനാണ് ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞു.
അപ്പൊ എന്താ, നമ്മൾ ആരാ? ഭഗവാന്റെ അംശമാണ് അല്ലെ. ഒരു തീപ്പൊരി തീയിന്റെ അംശമാണ് എന്ന് പറയും. അതുപോലെ സമുദ്രത്തിലെ ഒരു കുമിള, എത്രയോ ഗംഭീരമായിട്ടുള്ള രത്നാകരമായിട്ടുള്ള സമുദ്രത്തിന്റെ ഒരു ഭാഗമാണ് ഒരു കുമിളയും ഒരു വെള്ളത്തുള്ളിയും. അങ്ങനെ കുറെ ചേർന്നിട്ടല്ലേ സമുദ്രമാവണത്. അപ്പൊ അത് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അതിനൊരു നിലനിൽപ്പില്ല. അതുപോലെ തന്നെ അഗ്നിയുടെ ഒരു തീപ്പൊരി, അഗ്നി കത്തുന്ന അഗ്നിന്ന് വിട്ടിട്ട് ഞാൻ തന്നെ നിന്നോളാന്ന് പറഞ്ഞാൽ അതിന് നിലനിൽപ്പില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് മനുഷ്യർക്കും ഭഗവാന്റെ അംശമാണ് എന്നുള്ള ആ ഒരു ഉത്തമ വിശ്വാസം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ. അങ്ങനെ പൂർവജന്മ അനുസൃതം, പൂർവജന്മ കർമ്മങ്ങൾക്കനുസരിച്ച്, നമ്മളുടെ ഗുണത്തിനനുസരിച്ച് നമ്മൾക്ക് ഈ താമസം, രാജസം, സാത്വികം അങ്ങനെയുള്ള ഗുണങ്ങൾ കിട്ടിയാലും നമ്മൾ ഈ 3 ഗുണത്തിനും അതീതമായിട്ട് നമ്മളുടെ ശ്രേഷ്ഠ മഹാനായിട്ടുള്ള പിതാവിന്റെ പോലെ, ആരാ നമ്മളുടെ പിതാവ്? എല്ലാവരും പറയും പിതാമഹൻ ബ്രഹ്മാവാണ് എന്ന്. പക്ഷെ ബ്രഹ്മാവും ഉണ്ടായത് ഭഗവാൻ നാരായണന്റെ നാഭിയിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മളുടെ പിതാമഹൻ വാസ്തവത്തില് പിതാവായിട്ടുള്ളത് ഭഗവാനാണ്. അഹം ബീജപ്രദാ പിത എന്ന് ഭഗവാൻ തന്നെ ഇതിൽ പറയുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു സാധ്യത ഈ മനുഷ്യ ജന്മത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റു മൃഗങ്ങളുടേനും അവർക്കൊന്നും എന്ത് ചെയ്താലും പാപമില്ല, അവർക്കൊന്നും ഒരു കർമ്മഫലവുമില്ല, അവർക്കതിനുള്ള ബുദ്ധിയുമില്ല. മനുഷ്യ ജന്മത്തിന് മാത്രമേ ആ കഴിവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾക്ക് അതിന് ശ്രമിക്കണം, സാത്വിക ഗുണത്തിലെത്തണം എന്ന് ഭഗവാൻ ഈ അധ്യായം വഴി പറഞ്ഞു തരുന്നത്. അതിന് തയ്യാറാവാതെ ഇത് മതി, ഈ ഒരു ജന്മം തന്നെയുള്ളൂ, ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല, ഇത് മാക്സിമം ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് അനുഭവിക്കണം എന്ന് പറയുന്ന ആൾക്കാർ എന്തുണ്ടാവും? ഇതനുഭവിക്കാനൊക്കെ പറ്റും, പക്ഷെ പുനരഭിജനനം പുനരഭിമരണം എന്നുള്ള ഈ ചക്രത്തിൽ പെട്ടിട്ട് കിടന്നുഴലാറാവും. എത്രയാണ്? കലിയുഗം ആകെ 4,32,000 അതിൽ 5,000 വർഷേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി 4,27,000 വർഷം ബാക്കിയാണ്. അപ്പോ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കാനിരുന്നാൽ ഈ കലിയുഗം ദിവസം കഴിയും തോറും, ഇപ്പൊ തന്നെ നമുക്ക് പത്രമൊക്കെ എടുത്താൽ അറിയാം, മോശമായിക്കൊണ്ടിരിക്കുകയാണ് കാലം. അപ്പൊ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോണം എന്നാണ് ഭഗവാൻ. കഴിയാറായില്ലേ, ഒരു അധ്യായം കൂടിയല്ലേ ഉള്ളൂ. അപ്പൊ ഭഗവത്ഗീത പഠിച്ചിട്ടുള്ള ഭക്തന്മാരോട് അതാണ് ഭഗവാൻ പറയുന്നത്. ശ്രദ്ധ ഏതു തരത്തിലാണോ അതുപോലെയാണ് അവനാവുക. അതുകൊണ്ട് നല്ല രീതിയിലേക്ക് ആവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. 14ാമത്തെ ശ്ലോകത്തിൽ പറയണത്, യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാ ജന. സാത്വിക ഗുണമുള്ളവരെന്താ ചെയ്യാ? യജന്തേ സാത്വിക ദേവാൻ, ദേവന്മാരെയാണ് പൂജിക്കുക. യക്ഷരക്ഷാംസി രാജസ, രാജസന്മാരാണ് ഈ ഭൂമിയിൽ ഏറ്റവും അധികം ഉള്ളത്. രാജസന്മാരെ ആരെയാ പൂജിക്കുക? മറ്റുള്ള ദേവന്മാരെ പൂജിക്കും, അല്ലെങ്കിൽ യക്ഷന്മാരെയും രാക്ഷസന്മാരെയും ഒക്കെ പൂജിക്കും. താമസ ഗുണമുള്ളവര് ഭൂതപ്രേതങ്ങളെ പൂജിക്കും. രാജസ സ്വഭാവികൾ അസുരന്മാരെയാണ് പൂജിക്കുക. അപ്പൊ അസുരന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയം അങ്ങനെയുള്ള ആൾക്കാരെയും പറയാം. അവരൊക്കെ വലിയ ആൾക്കാരായിട്ട് അവരെ സേവ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെയാണ് ഈ രാജസന്മാരെ എന്ന് പറയും. ഹിറ്റ്ലറൊക്കെ ഭരിക്കുമ്പോ ഹിറ്റ്ലറാണ് അമ്പലം വരെ കെട്ടിയിട്ട് അദ്ദേഹത്തിനെ പൂജിച്ചിരുന്നത്. എപ്പോഴും ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ സിനിമാ നടനും നടിമാർക്കൊക്കെ പൂജിക്കുന്നുണ്ടല്ലോ. ഹിരണ്യകശിപു ഭരിക്കുമ്പോ ഹിരണ്യായ നമ എന്ന് ചൊല്ലണം എന്ന് അദ്ദേഹം പറഞ്ഞു. ചില ആൾക്കാര് ഒരു വൃക്ഷത്തിന്റെ അടിയിൽ ഒരു കല്ലൊക്കെ കൊണ്ടുവച്ചിട്ട് അവിടെ അങ്ങനെ പൂജിക്കും. അങ്ങനെ പലതരം. പിന്നെ ആൾക്കാർ അതിന്റെ പിന്നാലെയാവും, പലതരം ആരാധന ഉണ്ടാവും. എന്നാൽ സാത്വികരായിട്ടുള്ള ആൾക്കാര് ദേവന്മാരെയാണ് പൂജിക്കുക. ശിവൻ, ദേവി, സുബ്രഹ്മണ്യൻ അങ്ങനെയുള്ള ദേവന്മാരെ പൂജിക്കും. അവര് നമ്മൾ മുമ്പത്തെ അധ്യായങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. അവരെ ആരാധിച്ചോളൂ. അതൊടുവിൽ എവിടെ എത്തും? ഭഗവാൻ നാരായണൻ തന്നെ അറിയും, എത്തും. പക്ഷെ അത് ക്ഷണികമായിരിക്കും ഫലം. അതുകൊണ്ട് എന്ത് വേണം? വൃക്ഷത്തിന്റെ വേരിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. വേര് മുറിഞ്ഞാലല്ലേ, വേര് പറിച്ചെടുത്താലാണ് വൃക്ഷം ആകെ ഉണങ്ങിപ്പോവുക. അതുകൊണ്ട് ആ ബന്ധം നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട്
ഭഗവാനെ നാരായണനെ തന്നെ മതി പ്രാർത്ഥിക്കൽ എന്ന് പറഞ്ഞത്, പൂജിക്കൽ ഭജിക്കൽ എന്ന് ഭഗവാൻ പറഞ്ഞതാണ്. ഇനി അഞ്ചാമത്തെ ആറാമത്തെ ശ്ലോകം ഒരുമിച്ചാണ്. അശാസ്ത്രവിഹിതം ഘോരം തപന്തേയേത ഭോജന ദംഭാഹങ്കാര സംയുക്ത കാമരാഗ ഫലാന്വിത. തനിക്ക് തോന്നിയ പോലെ ഘോര തപസ്സുകൾ അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് തന്നെക്കാളും വലിയവർ ആരുമില്ല എന്നൊരു അഹംഭാവമുണ്ട് അവർക്ക്. പക്ഷേ കാമം, ക്രോധം, ലോഭം, അതിനൊക്കെ 3 നരകവാതിലുകളാണെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ? കാമം, ക്രോധം, ലോഭം. അവര് ഈ ഘോര തപസ് അനുഷ്ഠിച്ചിട്ടൊന്നും കാര്യമില്ല. അതിന് ഉദാഹരണം രാവണൻ, ഹിരണ്യകശിപു, അവരൊക്കെ കഠിനമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവര് എന്താ ഉണ്ടായത്? അവസാനം അവര് നശിച്ചു പോവല്ലേ ചെയ്തത്. വളരെ ഘോരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയാണ് അവർക്ക് ചെയ്തത്. അതുപോലെ ഇവിടെയും ഇതാ കണ്ടുവാ, യോഗ ചെയ്യാന്നും പറഞ്ഞിട്ട് തല മണ്ണിൽ കുളിച്ചിട്ടിട്ടും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെള്ളത്തിന്റെ മേലെ കൂടെ നടന്നിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ തന്നെ അവര് ദ്രോഹിക്കുകയാണ് എന്നാ പറയുന്നത്. ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ പോലും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്നവരെ ഭഗവാൻ എന്താ വിളിക്കുന്ന? വിഡ്ഢികളാണ് അവര്. അപ്പൊ അത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അതല്ല ശരിക്കുള്ള വഴി എന്ന് പറയുന്നു. അശാസ്ത്രവിഹിതമാണത്. അവർക്ക് ശാസ്ത്രവും അറിയില്ല, അവർക്ക് അതിലൊന്നും താല്പര്യമില്ല. അവരുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും? ഘോരമായിരിക്കും. സ്വയം പീഡിപ്പിച്ചിട്ടായാലും ഞാനാണ് വലുത് എന്ന് പറയും. അവരെക്കാളും വലുത് ആരുമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ആണ് ഈ നരകത്തിന്റെ 3 വാതിലുകളായിട്ടുള്ള കാമം, ക്രോധം, ലോഭം ഇവ തുറന്നു കൊടുക്കുക. പിന്നെ 6ാമത്തെ ശ്ലോകത്തില് കർഷയന്ത ശരീരസ്ഥം, അവര് ശരീരത്തിനെ എപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കൃശമാക്കും, തപസ് ചെയ്തിട്ട് തല വെട്ടിയൊക്കെ ഹോമിക്കും. രാമായണത്തിലുണ്ട് അതുപോലെ ഒരു അസുരൻ തപസ് ചെയ്യുന്നത്, ശംഭൂകൻ എന്ന് പറഞ്ഞിട്ട്. അടിയിൽ തീയിട്ടിട്ട് മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടന്നിട്ടൊക്കെയാണ് തപസ് ചെയ്യുന്നത്. അപ്പൊ ശ്രീരാമൻ അദ്ദേഹത്തിനെ വധിക്കുകയാണ് ചെയ്യുന്നത്, ശംഭൂകവധം എന്ന് പറഞ്ഞിട്ട്. അതെന്തിനാന്ന് വെച്ചാല് ഇതുപോലെ തന്നെ അവർക്കൊക്കെ എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയാല് ലോകനാശം ആണ് ഉണ്ടാവുക. രാവണൻ ഉണ്ടായിട്ട് ശ്രീരാമൻ ജന്മം എടുക്കേണ്ടി വന്നില്ലേ? അതുപോലെയാവും. അതുകൊണ്ടാണ് അത് മുളയിൽ തന്നെ നുള്ളിയത്. 7ാമത്തെ ശ്ലോകം. ആഹാരം, 3 തരത്തിലുള്ള ആഹാരം ഈ നല്ല നമ്മൾ അറിയേണ്ട കാര്യം തന്നെയാണ് പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞ തപസ്തഥാ ദാനം തേഷാം ഭേദം ഇമം ശൃണു. ഗുണങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് ആഹാരവും ഉണ്ട് 3 തരത്തിലായിട്ട് നമുക്ക് വിഭജിക്കാം. ആഹാരം മാത്രല്ല, യജ്ഞം, ദാനം, തപസ്, ഈ 4 കാര്യങ്ങളും. ആഹാരം എങ്ങനെയാണ് 3 തരം സ്വഭാവമുള്ള ആളുകൾ കഴിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യണ യജ്ഞങ്ങൾ എങ്ങനെയൊക്കെയാണ്, അവരുടെ ദാനം ചെയ്യണ സ്ഥിതി എങ്ങനെയാണ്, അവര് തപസ് ചെയ്യാൻ എങ്ങനെയാണ്. അങ്ങനെ പലതരം മനുഷ്യന്മാർക്ക് പലതരം ഇഷ്ടങ്ങൾ ഉണ്ടാവുന്നത് ഈ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ്. 3 ഗുണങ്ങൾ പ്രകാരം അവർക്കുണ്ടാവുന്ന വ്യത്യാസങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നു ഭഗവാൻ. 8ാമത്തെ ശ്ലോകം. ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. നമ്മൾ ആലോചിച്ച് നോക്കാം, നമുക്ക് ഏതാണ് ഇഷ്ടം? സാത്വികരാണെങ്കിൽ ഇങ്ങനത്തെ ആഹാരമായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. ആയുസ്, സത്വബലം, ആരോഗ്യം, ഇതിനെയൊക്കെ നമ്മളുടെ ദേഹത്തിന്റെ ബലം, ആയുസ്, അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഉന്മേഷം, ഊർജ്ജസ്വലത, ഇന്ദ്രിയങ്ങൾക്കൊക്കെ തൃപ്തി, അതിനെയൊക്കെ വർദ്ധിപ്പിക്കുന്നതും രസ്യ സ്നിഗ്ധ സ്ഥിര, വളരെ സ്വാദുള്ളതായിരിക്കും. സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മൃദുവായതായിരിക്കും. സ്ഥിരം എന്ന് പറഞ്ഞാൽ കേടുവരാതെ ഇരിക്കുന്ന സമയത്ത് തന്നെ കഴിക്കും. അങ്ങനെയുള്ള ഭക്ഷണമാണ് ആർക്ക്? സാത്വിക സ്വഭാവമുള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രിയകരം. അത്
രസ്യമായിരിക്കും, അതായത് രസമുള്ളതായിരിക്കും, സ്വാദുള്ള ആഹാരമായിരിക്കും. ഒരു എണ്ണമയമൊക്കെ വല്ലാതെ വരണ്ടതായിരിക്കില്ല. അങ്ങനെയുള്ള ഹൃദ്യം, അത് കഴിക്കുമ്പോൾ തന്നെ ഒരു തൃപ്തി ഉണ്ടാവും. അങ്ങനെയുള്ളതാണ് ഈ സാത്വികർക്ക് പ്രിയമായിട്ടുള്ളത്. ഇനി രാജസമായിട്ടുള്ളവർക്ക് ഏതാണ് പ്രിയം? ഇതാണ് സാത്വിക ആഹാരം. പ്രഭുപാദർ എത്ര തരം വിഭവമാണ് വൈക്കത്തമ്പലത്തിലും ആറന്മുള അമ്പലത്തിലൊക്കെ എത്രയോ 160 മറ്റോ വിഭവങ്ങൾ ഉണ്ടാക്കും എന്ന് പറയും. ഒക്കെ സാത്വികമായിട്ടുള്ളതാണ്. ഉള്ളി വെളുത്തുള്ളി ഒന്നും കൂട്ടാതെ, വളരെ വല്ലാതെ എരിവോ പുളിയൊന്നും ഇടാതെ അങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഭഗവാന് നിവേദിക്കുക. ഇവിടെ പ്രഭുപാദർ ഇതുപോലെയാണ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഭഗവാന് നിവേദിച്ചതിന് ശേഷം തുളസിയുടെ ഇലയൊക്കെ ഇട്ട് പൂജിച്ചതിന് ശേഷമാണ് അത് സ്വയം ഭക്ഷിക്കുന്നതും എല്ലാവർക്കും കൊടുക്കുന്നതും. 9ാമത്തെ ശ്ലോകത്തിൽ രാജസ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ രാജസ സ്വഭാവം ഉള്ളവരെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. കട്ടു അമ്ല ലവണ അത്യുഷ്ണ തീക്ഷ്ണ രൂക്ഷ വിദാഹിന ആഹാരോ രാജസസ്യേഷ്ട ദുഃഖ ശോക ആമയപ്രധ. ദുഃഖശോക ആമയമാണ് ഈ രാജസ ഗുണമുള്ള ആഹാരങ്ങളുടെ അനന്തരഫലം. നേരത്തെ പറഞ്ഞു സാത്വിക ഗുണമുള്ളവരുടെ ആഹാരം, സാത്വിക ഗുണമുള്ള ആഹാരം അല്ലെങ്കിൽ സാത്വികർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിച്ചാല് ഉത്സാഹമാണ് ഉണ്ടാവുക, ദേഹത്തിനും മനസ്സിനും ബലമാണ് ഉണ്ടാവുക, ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തിയാണ് ഉണ്ടാവുക. നേരെ മറിച്ച് ഈ കട്ടു അമ്ല ലവണ അത്യുഷ്ട, കട്ടു എന്ന് പറഞ്ഞാൽ കയ്പ്, അമ്ലം എന്ന് പറഞ്ഞാൽ പുളി, ഉപ്പ് രസമാണ് ലവണം. അങ്ങനെ കടുത്ത ചൂട് തിളക്കണം പോലത്തെ ചായ, എരിവാണെങ്കിൽ എത്ര എരിവിട്ടാലും എന്താ അത്ര കുറച്ച് എരിവ് കുറച്ചും കൂടി ഇടണമെന്ന് പറഞ്ഞിട്ട് 2 മുളക് കൂടുതലിടാം, അങ്ങനെയുള്ളത്. അല്ലെങ്കിൽ കയ്പയ്ക്ക, എപ്പോഴും കയ്പയ്ക്ക ഇഷ്ടം, അതൊന്നും പാടില്ല. പുളി എന്ന് പറഞ്ഞാൽ പിന്നെയും പുളി ചേർക്കണം. അങ്ങനെയുള്ള കഠിനമായത് ഇതൊക്കെ ആവാം, ആവശ്യത്തിനാവാം, പക്ഷെ അതിന്റെ വല്ലാത്ത ഒരു ഇതിലേക്ക് പോകാൻ പാടില്ല. കയ്പ്, പുളി, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ളത്, ഇതൊന്നും കൂടുതലുള്ള ആഹാരപദാർത്ഥങ്ങൾ നല്ല ആളുകൾ ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ രാജസ സ്വഭാവികളാണ്. ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചാൽ എന്താ ഉണ്ടാവുക? ദുഃഖം, രോഗം, വിഷമം, അതൊക്കെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. കട്ടു അമ്ളം ആയിട്ടുള്ള കാര്യങ്ങൾ രാജസന്മാർക്കാണ് അത് പ്രിയമാവുക. അപ്പൊ നമുക്ക് അതാണ് പ്രിയമെങ്കിൽ മെല്ലെ മെല്ലെ അത് കുറച്ച് കൊണ്ടുവരണം. ഈ ചൈനയിൽ അവിടെ ഒരു മത്സരമുണ്ട്, മുളക് തീറ്റ. എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും പിന്നെ 2 വലിയ മുളക് അതിലെടുത്തിട്ട് കഴിക്കും. അങ്ങനെ പാടില്ല. 10ാമത്തെ ശ്ലോകം, താമസന്മാർക്ക് ഏതാണ് ഇഷ്ടം, അല്ലെങ്കിൽ താമസ സ്വഭാവമുള്ള ഭക്ഷണം ഏതൊക്കെയാണ്? യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടം അഭിചാമേധ്യം ഭോജനം താമസപ്രിയം. താമസ സ്വഭാവം ഉള്ള ആൾക്കാർക്ക് യാതയാമം, ഒരു യാമം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറാണ്. 3 മണിക്കൂറിന് മുൻപേ ഭക്ഷണം കഴിക്കണം എന്നാണ്. അത് ഉണ്ടാക്കിയതിന് ശേഷം 3 യാമം കഴിഞ്ഞാൽ അതില് ബാക്ടീരിയ ഒക്കെ വരാൻ തുടങ്ങും. ഗതരസം, അതിന്റെ സ്വാഭാവികമായിട്ടുള്ള സ്വാദ് പോയിട്ടുണ്ടാവും. പൂതി പര്യുഷിതം, അത് അശുചി ആയിട്ടുണ്ടാവും. അതിന്റെ യഥാർത്ഥത്തിലുള്ള ആ രുചി പോയതായിരിക്കും. പിന്നെ കൂടുതൽ നേരം പാകം ചെയ്തിട്ട് അതിന്റെ ഗുണങ്ങൾ പോയതായിരിക്കും. ഉച്ഛിഷ്ടം, എച്ചിലായതായിരിക്കും. അമേധ്യം എന്ന് പറഞ്ഞാൽ ദുർഗന്ധം തന്നെ വന്നു തുടങ്ങിയിട്ടുള്ളതായിരിക്കും. എന്നാലും അതാണ് ഇഷ്ടം എന്ന് പറയുന്ന ആൾക്കാര് താമസന്മാരാണ്. പാചകം ചെയ്ത് 3 മണിക്കൂറിന് ശേഷം കഴിക്കരുത് എന്നാണ്. ഇപ്പൊ ഫ്രിഡ്ജൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടിയൊക്കെ നീട്ടാമെങ്കിലും അധികം സമയം ഒന്നും ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്. അതിന്റെ യഥാർത്ഥ സ്വാദ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിന് ദുർഗന്ധം വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അത് തൊടാൻ ഇവിടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ബ്രെഡൊക്കെ കണ്ടു, ആ പൂപ്പല് വന്നതൊക്കെ, അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ ആപ്പിളൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അത് അതുപോലെ ഇരിക്കുന്നുണ്ടാവും. അതൊന്നും 2-3 ദിവസത്തിനൊക്കെ ഉള്ളിൽ കഴിച്ചു തീർക്കണം, അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യത്തിനും ദോഷമാണ്. നമ്മളുടെ മനസ്സും അതനുസരിച്ച് ദോഷമാവും. പാപത്തിനോട് കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണം.
പിന്നെ 3 തരം യജ്ഞങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറയുന്നത്. ആദ്യം പറഞ്ഞല്ലോ ഭഗവാൻ, ആഹാരം 3 തരണ്ട്, യജ്ഞം 3 തരണ്ട്, ദാനം 3 തരണ്ട്, തപസ് 3 തരണ്ട്. അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇനി ആഹാരത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. സാത്വിക ഭക്ഷണം ഏതാണ്, രാജസ ഭക്ഷണം ഏതാണ്, താമസ ഭക്ഷണം. അപ്പൊ നമ്മള് സാത്വിക ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് ഈ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര എരിവോ കയ്പോ പുളിയോ അതികഠിനമായിട്ടുള്ള ചൂടോ ഒന്നുള്ളത് കഴിക്കരുത്. നമ്മുടെ സ്വഭാവത്തിന് തന്നെ വ്യത്യാസം വരുത്തും. അതുപോലെ പഴകിയ ആഹാരം, കേടായ ആഹാരം, പൂപ്പൽ വരുന്നത്, അതൊക്കെ തീർച്ചയായിട്ടും ഉപേക്ഷിക്കണം. അതിനനുസരിച്ച് നമ്മളുടെ മനോനിലയ്ക്കും വ്യത്യാസം വരുന്നു പറഞ്ഞു. ഇനി യജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. യജ്ഞങ്ങളിൽ വെച്ച്, യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മള് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ തന്നെ, ഓരോ കാര്യം നടക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന പൂജകള്, അതിനെയൊക്കെ തന്നെയാണ് പറയുന്നത്. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധി ദൃഷ്ടോയ യുജ്യതേ യഷ്ടവ്യം ഏവേതി മന സമാധായ സ സാത്വിക. അഫലാകാംക്ഷി, എനിക്ക് ഈ ഫലം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കഴിക്കില്ലേ, 2 വെടി വെച്ചു, അപ്പൊ എനിക്ക് അതിനുള്ള ഗുണം കിട്ടണം. 10 വെടി വെച്ചു, അപ്പൊ അത്ര ഗുണം കൂടുതൽ കിട്ടണം. അങ്ങനെയുള്ള ഫലത്തോട് കൂടി ചെയ്യണ കാര്യങ്ങള് ശരിയല്ല എന്നാണ് പറയുന്നത്. എന്നാലോ ഫലാകാംക്ഷ കൂടാതെ, അതാണ് അഫലാകാംക്ഷി എന്ന് പറയുന്നത്. ഫല ഉദ്ദേശ്യം ഇല്ലാതെയുള്ളതും സശ്രദ്ധമായതും. ഇപ്പൊ നമ്മള് ഈ നാമം ജപിക്കുന്നത് തന്നെ ഒരു യജ്ഞമാണ്, ജപയജ്ഞം. മാല മണികൾ ഇങ്ങനെ, മുത്തുകൾ ഇങ്ങനെ കൈൻ്റെ ഇടയിൽ കൂടെ വിടുമ്പോൾ മനസ്സിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാനെ ധ്യാനിക്കണം. അപ്പൊ അതിന് ഫലം താനേ വന്നോളും, നമ്മൾ ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ആ ഫലാകാംക്ഷി ആവണം. വിധി ദൃഷ്ടോ ആയിരിക്കണം. വിധി ദൃഷ്ട എന്ന് പറഞ്ഞാല് വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇരിക്കണം, വൃത്തിയായിട്ട് ഇരിക്കണം, ശ്രദ്ധയോട് കൂടി ഇരിക്കണം, ഉറക്കം തൂങ്ങാതിരിക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് നിയമങ്ങളുണ്ടല്ലോ, അതുപോലെ സശ്രദ്ധമായിട്ടിരിക്കണം. പിന്നെ യഷ്ടവ്യം, ഇത് യഷ്ടവ്യമാണ്, എന്നാൽ ചെയ്യേണ്ടതാണ്, കർത്തവ്യമാണ്, എൻ്റെ കർത്തവ്യമാണ് ഈ നാമം ചൊല്ലി മുഴുവനാക്കല് ശ്രദ്ധയോടുകൂടി. അതിലെന്റെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യണം. അതാണ് യഷ്ടവ്യം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ യജ്ഞം ഇപ്പൊ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്നത് നാമജപയജ്ഞം തന്നെയാണ്, ജപയജ്ഞം തന്നെയാണ്. അത് സാത്വികമാകുന്നു. അഫലാകാംക്ഷി യജ്ഞോ വിധിദിഷ്ടോ യുജ്യതേ, വിധിപ്രകാരം ചെയ്യണം. പിന്നെ ഫലകാംക്ഷ കൂടാതെ ചെയ്യണം. ഇത് എൻ്റെ കടമയാണ്. ഈ മനുഷ്യന്മാർക്ക് എത്ര മണിക്കൂർ, 24 മണിക്കൂർ ഓരോ ദിവസവും ഇല്ലേ? അപ്പൊ അതില് കുറച്ച് സമയം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഞാൻ നാമം ചെല്ലട്ടെ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യണതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. ഇനി 12ാമത്തെ ശ്ലോകം. രാജസമായിട്ടുള്ള യജ്ഞം എന്താണ്? അഭിസന്ധായ തു ഫലം ദംഭാർത്ഥം അഭിചൈവയത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസം. നമ്മള് ഇപ്പൊ എന്തെങ്കിലും ചെയ്യുമ്പോ, ഒരു വീട്ടില് വലിയ കാര്യത്തിലൊരു ഹോമകുണ്ടൊക്കെ കൂട്ടിയിട്ട് യജ്ഞം ചെയ്യാന് കുറെ ആൾക്കാരെയൊക്കെ ക്ഷണിച്ച് വെത്തി, നിറയെ പരസ്യമൊക്കെ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. അത് എന്തിനുള്ളതാണ്? ഗർവ് കാട്ടാനാണ്. അങ്ങനെയുള്ളത് ഒരിക്കലും അതിന്റെ ഫലം മുഴുവനായിട്ടും നേടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഗർവ് കാട്ടാനായിട്ട് ആവരുത് എന്ന് പറഞ്ഞു. താൻ വലിയവനാണ്, എന്നെ എല്ലാവരും അറിയണം, ഞാൻ ഇത് ചെയ്തു എന്ന് പരസ്യപ്പെടുത്തണം എന്ന് വിചാരിക്കുന്ന പോലെയുള്ള യജ്ഞത്തിനെയാണ് രാജസം എന്ന് പറയാം. പിന്നെ താമസം ഏറ്റവും മോശം തന്നെയാണ്. വിധിഹീനം അസൃഷ്ടാന്നം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വിധിഹീനം, വിധി എന്ന് പറഞ്ഞാൽ എന്താ? വേദത്തിലും ശാസ്ത്രത്തിലും ഒക്കെ പറഞ്ഞിട്ടുള്ള, ഈ ഭാഗവതത്തിന്റെ ആദ്യ ഭാഗത്തൊക്കെ സപ്താഹം എങ്ങനെ ചെയ്യണം എന്ന് ഇത് മനോഹരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അങ്ങനെയാണോ? രാവിലെ
തുടങ്ങും. പിന്നെ ഒരു കാപ്പിക്ക് ഒരു ബ്രേക്ക്, ഉച്ചയ്ക്ക് അതിന് ആ സമയത്ത് എത്തുന്ന ആൾക്കാരുണ്ട്, അത് കഴിഞ്ഞ് ഇരുന്ന് ഉറങ്ങണവരുണ്ട്. അങ്ങനെയൊന്നും പാടില്ല. അതാണ് വിധിഹീനം എന്ന് പറയുന്നത്. വിധി വേദത്തില് അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് വിധിച്ചിട്ടുള്ളത് പോലെ തന്നെ വേണം ചെയ്യാൻ. അതില്ലാതെ വിധിഹീനം തോന്നിയ പോലെ ചെയ്യാൻ, വേദോക്ത വിധികൾ അനുസരിക്കാതെ, അസൃഷ്ടാന്നം എന്ന് പറഞ്ഞാല് ഇങ്ങനത്തെ വലിയ വലിയ സപ്താഹങ്ങളൊക്കെ നടത്തുമ്പോൾ ഭക്ഷണം കൊടുക്കണം, അത് വേണ്ട സമയത്ത് കൊടുക്കണം. മന്ത്രഹീനം, വേണ്ട പോലെ ശ്രദ്ധയോട് കൂടിയിട്ട് മന്ത്രങ്ങൾ ജപിക്കാതെ, മന്ത്രം ഉച്ചരിക്കാതെ ചെയ്യുന്നു. ആ ദക്ഷിണം, ഈ എത്രയാണോ ദക്ഷിണ നമ്മൾ കൊടുക്കേണ്ട ഇതുള്ളത് അതുപോലെ തന്നെ ആ യജ്ഞ ആചാര്യന്മാർക്ക് സന്തോഷത്തോട് കൂടിയിട്ട് ആ ദക്ഷിണ കൊടുക്കണം. അതൊന്നും ഇല്ലാത്തത്, ശ്രദ്ധാവിരഹിതം, യാതൊരു ശ്രദ്ധയും ഇല്ല, ഇതിങ്ങനെ കാണിക്കണം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. വിശ്വാസം എന്ന് പറഞ്ഞതൊന്നും ഇല്ല, തൻ്റെ പകിട്ട് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്, താമസ പരിചക്ഷതി, താമസമായിട്ടുള്ള യജ്ഞമാണ് എന്ന് പറയും. അപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തിനെ കുറിച്ചിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു. സാത്വിക യജ്ഞം ഫലം കാംക്ഷിക്കാതെ വിധിപ്രകാരം ഇതെന്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ചിട്ട്, ഇപ്പൊ നമ്മൾ നാമം ചെല്ലുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണം. മറ്റേത് ഫലം കിട്ടണം, ഞാൻ ഇന്ന് 4 പ്രാവശ്യം മാല ചെല്ലിയാൽ എനിക്ക് അത്ര വേണം, 16 പ്രാവശ്യം ചെല്ലി അത്രയും ഗുണം കിട്ടണം, അങ്ങനെയുള്ള ഇതല്ല വേണ്ടത്. അതുപോലെയാണ്, അതിനെയാണ് രാജസം എന്ന് പറയുക. പിന്നെ യാതൊരു വിധിയും നോക്കില്ല, തോന്നണ പോലെ ചെയ്യണ കാര്യങ്ങൾക്കാണ്. ഒരു ദക്ഷിണ കൊടുക്കില്ല, ഒരു മന്ത്രം വേണ്ടതുപോലെ ചെയ്യില്ല, ശ്രദ്ധ ഉണ്ടാവില്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുക, ഒരു വിശ്വാസവും ഇല്ലാതെ ചെയ്യുന്നതാണ് താമസയജ്ഞം എന്ന് പറയുന്നത്. അതാണ് 3 തരം യജ്ഞം. അപ്പൊ നമ്മള് ആഹാരത്തിന്റെ കാര്യം പറഞ്ഞു, യജ്ഞത്തിന്റെ കാര്യം പറഞ്ഞു. ഇനി തപസ്സിന്റെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസ ച ശാരീരം തപ ഉച്യതേ. ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ് എങ്ങനെയാണ് എന്ന് പറയുന്നത്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതരെ ആരാധിക്കണം. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. നമ്മളൊക്കെ ഓരോ ദിവസവും നമ്മൾ തപസ് ചെയ്യുന്നുണ്ട്. നമ്മൾ രാവിലെ കിടക്കുന്ന എണീക്കുമ്പോ തന്നെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞാല് നമ്മൾക്ക് ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ പ്രാർത്ഥിക്കും. പിന്നെ നമ്മളെ വളർത്തി ഇത്രയാക്കിയിട്ടുള്ള എന്തൊക്കെ ത്യാഗങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നമ്മളുടെ അച്ഛനെയും അമ്മയും നമ്മൾ നന്ദിപൂർവ്വം സ്മരിക്കും. പിന്നെ ആധ്യാത്മിക ഉന്നതി നേടിയിട്ടുള്ള ആൾക്കാര്, ഇവരെയൊക്കെ നമ്മൾ വളരെ ഭക്തിയോടുകൂടി നന്ദിയോടുകൂടി അവർക്കൊക്കെ നല്ലത് വരുത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയും നമ്മൾ അവരെ സ്മരിക്കും. അതൊരു തപസ്സാണ്. പിന്നെ ദേഹശുദ്ധി, ശൗചം എന്ന് പറഞ്ഞാല് ദേഹത്തിനും മനസ്സിനും, വെള്ളം കൊണ്ട് ദേഹം ശുദ്ധിയാക്കും, ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധിയാക്കും. അതൊരു ത്യാഗമാണ്, ഒരു തപസ്സാണ്. പിന്നെ ലാളിത്യം അല്ലെങ്കിൽ ആർജവം എന്ന് പറയുന്നത് മനസ്സിലൊന്ന് വിചാരിച്ച് പുറത്തേക്ക് വേറൊന്നും പറയരുത്. അങ്ങനെ വേണം എന്നുള്ള മനസ്സോട് കൂടിയിട്ട് അയ്യോ കഷ്ടം അങ്ങനെ പറയില്ലേ പുറത്തേക്ക്, അങ്ങനെ ഉണ്ടാവരുത്. എന്താണോ അതാണ് അർജുനന്റെ മഹത്വം. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാന് പ്രിയപ്പെട്ട ആളായിട്ടുള്ളത്. മനസ്സിലുള്ളത് തന്നെയാണ് പുറത്തേക്കും പറയും. അതിനെയാണ് ആർജവം എന്ന് പറയുക. ആർജവമുള്ളവനാണ് അർജുനൻ. പിന്നെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാല് എന്താണ്? ബ്രഹ്മത്തിനോട് അടുത്ത് നിൽക്കല്, ബ്രഹ്മത്തിലെത്താനുള്ള, ഭഗവാനിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ ചെയ്യാം. അഹിംസ, ഒരു ജീവിയെയും മനസ്സാ വാച കർമ്മണ നമ്മൾ ദ്രോഹിക്കാനായിട്ട് പാടില്ല. ഇതൊക്കെ പാലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശാരീരികമായിട്ടുള്ള തപസ് ചെയ്യുക തന്നെയാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയും, അവരൊക്കെ ആരാധിക്കണം. ശുചിത്വം ഉണ്ടാവണം. മേലൊന്നും ശുചിത്വം ഇല്ലെങ്കിൽ എപ്പോഴും കൊതുവോ ഈച്ചയൊക്കെ വന്ന് കടിക്കും, അപ്പോൾ ശ്രദ്ധയൊന്നും കിട്ടില്ല. അതേപോലെ ബ്രഹ്മചര്യത്തിന് പ്രഭുപാദരി പറയുന്നത് വിവാഹം കഴിച്ചവരെ സ്വന്തം ഭാര്യ അല്ലാതെ മറ്റൊരു സ്ത്രീനെ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാൻ പാടില്ല. അതാണ് ബ്രഹ്മചര്യം എന്ന തപസ്. പിന്നെ 14ാമത്തെ ശ്ലോകം.
വിധിഹീനം അസൃഷ്ടാന്നം പതിനഞ്ചാമത്തെ ശ്ലോകം. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. വാക്കുകൊണ്ടുള്ള തപസ്സുണ്ട്, ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും തപസ്സുണ്ട് എന്ന് പറഞ്ഞു. ശരീരം കൊണ്ടുള്ള തപസ്സിനെ നമ്മൾ ഇവിടെ പറഞ്ഞു. ഇതന്നെയല്ലേ ഇപ്പൊ വായിച്ചത്? ഹരേ കൃഷ്ണ. പതിനാലാമത്തെ ശ്ലോകമാണ് വായിച്ചത്. അച്ഛനെയും അമ്മയും ഗുരുവിനെയൊക്കെ ആരാധിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞത് ശാരീരിക തപസ്സാണ് എന്ന് പറഞ്ഞു. പിന്നെ മാനസിക തപസ് വാചിക തപസ്സാണ്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയ ഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. ആർക്കും ഉദ്വേഗം ജനിക്കാത്ത വാക്ക്, നമ്മളുടെ വാക്കുകൊണ്ട് ആർക്കും ഒരു വിഷമം ഉണ്ടാവരുത്. അനുദ്വേഗകരാണ്, ആരുടെ മുഖത്തും നമ്മളുടെ വാക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവരുത്. അത് സത്യമായിരിക്കണം. പ്രിയഹിതം ചയത്, അവർക്ക് സന്തോഷമുള്ളതും ആയിരിക്കണം. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. അത് അപ്രിയ സത്യമാണെങ്കിൽ കഴിവതും പറയാതിരിക്കുക. അവർക്കും ഗുണമില്ല, പറയണം നമുക്കും ഗുണമില്ല എങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? പിന്നെ സ്വാധ്യായം എന്ന് പറഞ്ഞാൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കുക, അധ്യയനം ചെയ്യാം. വാങ്മയം തപ ഉച്യത, ഇതാണ് വാങ്മയമായിട്ടുള്ള വാചികമായിട്ടുള്ള തപസ്. സത്യമായിരിക്കണം നമ്മൾ പറയണ വാക്കുകൾ. സത്യം ഈശ്വരനാണ്. പിന്നെ പ്രയോജനകരാണ്, അത് കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാക്കണം. പിന്നെ ഉദ്വേഗം ഉണ്ടാക്കരുത്, അവർക്ക് വിഷമം ഉണ്ടാക്കരുത്. ഹിതകരമായിരിക്കണം. എന്ത് രസാണ് ആള് പറയണ വാക്കുകൾ കേൾക്കാൻ. അല്ലെങ്കിൽ ചിലര് ഫോൺ ചെയ്യുമ്പോ തന്നെ തോന്നൂല, അയ്യോ തുടങ്ങി ഇനിയിപ്പോ അത് കേൾക്കണ്ടേ എന്ന് തോന്നും. അങ്ങനെയാവരുത്. ആവശ്യത്തിന് മാത്രം വർത്തമാനം പറയാ, വൃദ്ധാഭാഷണങ്ങളൊന്നും വേണ്ട. അങ്ങനെയുള്ളതാണ് വാചികമായിട്ടുള്ള തപസ്. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് വിഷമം ഉണ്ടാക്കാത്തവും ഹിതകരവുമായിട്ടുള്ള സംഭാഷണം ആവണം. ഇനി 16-ാമത്തെ മാനസികമായ തപസ് എന്താണ്? മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മാവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. മാനസികമായിട്ടുള്ള തപസ്സും ഉണ്ട്. അതില് സംതൃപ്തി, സൗമ്യത, മൗനം, സ്വഭാവശുദ്ധി, സംയമനം എന്നിവയാണ്. ആ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാനസികമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവരുടെ മനസ്സ് എപ്പോഴും എങ്ങനെയായിരിക്കും? സദാ പ്രസന്നമായിരിക്കും. എന്ത് വിഷമമുണ്ടെങ്കിലും ആപൂര്യമാനം അജലപ്രതിഷ്ഠം എന്ന് പറഞ്ഞ പോലെ മനസ്സ് സ്ഥിരമായിരിക്കും. അല്ലാതെ ചെറിയൊരു കാര്യം കേൾക്കുമ്പോഴേക്കും ദേഷ്യം വന്ന് ചാടും, അല്ലെങ്കിൽ വല്ലവരും കാണുമ്പോൾ വിഷമം തോന്നും, സന്തോഷം തോന്നും. അങ്ങനെയൊന്നും ഇല്ലാതെ എപ്പോഴും ഒരേപോലെ ശാന്തമായിട്ട്. ശുക മഹർഷിയുടെയൊക്കെ മനസ്സ് പറഞ്ഞില്ലേ, ആരെ കണ്ടാലും എന്ത് കണ്ടാലും ഒരേപോലെ അദ്ദേഹത്തിനെ കാണുമ്പോൾ പ്രകൃതി പോലും നമസ്കരിക്കുന്നതാണ്. അങ്ങനെ പ്രസന്നമാക്കിയിട്ട് വേണം നമ്മളുടെ മനസ്സ് വെക്കാനായിട്ട്. എല്ലാവരോടും സൗമ്യമായിട്ട്, സൗമ്യത്വം, വളരെ നന്നായിട്ട് പെരുമാറണം. എന്തിനാണ്? എത്ര കാലം നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവും? ഇവരൊക്കെ ഇപ്പൊ നമ്മളുടെ കൂടെ സ്കൂളിലൊക്കെ എത്ര ആൾക്കാർ പഠിച്ചിട്ടുണ്ട്. വല്ലവരും അന്ന് നമ്മൾ വിചാരിച്ചു അവരൊന്നും ഇനി കാണില്ല എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് ഇത്ര കാലമായിട്ടും അവരൊന്നും പറ്റി നമുക്കൊരു ശ്രദ്ധയും അല്ല ഒരു അറിവും ഇല്ല. അപ്പൊ അതുപോലെ അവരോടൊക്കെ അന്ന് ചിലപ്പോ ചില കുട്ടികളോടൊക്കെ എത്ര ദേഷ്യവും ഒക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ? അതൊന്നും വേണ്ട. സൗമ്യം, എല്ലാവരോടും ഇനിയുള്ള കാലം എല്ലാവരോടും സൗമ്യമായിട്ടുള്ള ഒരു മനസ്സ് ഉണ്ടാവണം. മൗനം എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടണ്ടെന്നല്ല, അനാവശ്യമായിട്ടുള്ള ഭാഷണം ഒഴിവാക്കണം. ആവശ്യമുള്ളത് മാത്രം, അർത്ഥമില്ലാതെ ഒന്നും പറയണ്ട. ആത്മവിനിഗ്രഹം എന്ന് പറഞ്ഞാല് മനസ്സ് ഭഗവാനിൽ കൊണ്ടുപോയിട്ട് വെക്കണം. ഭാവസംശുദ്ധി, നമ്മള് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള പോലെ ചിന്തിക്കാനും ഭാവിക്കാനും ഒന്നും വേണ്ട. നല്ല മനസ്സോട് കൂടിയിട്ട് ഇരിക്കണം. സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് മാനസമായിട്ടുള്ള തപസ്. ഇതൊക്കെ നമുക്ക് പലർക്കും ഉള്ളത് തന്നെയാണ് അല്ലേ? സദാ മനസ്സ് പ്രസന്നമാണ്. പെരുമാറ്റം, നമ്മൾ ദേഷ്യം വന്ന പോലെ ഇന്ന് നമ്മളുടെ വീട് വൃത്തിയാക്കാൻ വരുന്ന ആൾക്കാരോട് പോലും നമ്മൾ ദേഷ്യത്തിലൊന്നും വർത്താനം പറയരുത്.
പിന്നെ ആവശ്യമില്ലാണ്ട് കുറെ സമയം വർത്തമാനം പറഞ്ഞു ചെലവാക്കരുത്. മനോരാജ്യത്തിൽ മുഴുകി സമയം കളയരുത്. ഭഗവാനിലുള്ള സമയം അധിക നേരവും ഭഗവാനിൽ ഏകാഗ്രമായിട്ടുള്ള ഭക്തി എവിടെ കാണുമ്പോഴും ഇതിൽ എത്രയോ പ്രാവശ്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, സർവത്ര ഭഗവാനെ ദർശിക്കണം, എല്ലാവരിലും ഭഗവാന്റെ അംശമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടുത്ത ജന്മം എന്താവുന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എല്ലാ ജീവികളിലും ഭഗവാൻ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരോടൊക്കെ ബഹുമാനം ഉണ്ടാവണം. അങ്ങനെ മനസ്സിനൊരു ഭാവം വന്നിട്ടുണ്ടെങ്കിലോ അതാണ് എന്ത് മാനസികമായിട്ടുള്ള തപസ് ചെയ്യാണ് നമ്മൾ എന്ന് പറയും. ഇനി 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. 3 തരം തപസ്സുണ്ട്. ഈ 3 തരം തപസ്സും ഒരു ഗുണമുണ്ട്. ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതികമായ നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ ഇത് സാത്വിക തപസ്സാണ്. ഇപ്പൊ 3 തരം തപസ് പറഞ്ഞു. ഏതൊക്കെയാണ്? ശാരീരിക തപസ്, വാചിക തപസ്, മാനസികമായിട്ടുള്ള തപസ്. അപ്പൊ ഞാൻ എല്ലാവരോടും നന്നായിട്ട് പെരുമാറും, അത് എനിക്ക് ഒരു പേര് കിട്ടാനാണ്. അങ്ങനെയുള്ള ഭൗതികമായ നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും ഭഗവാന്റെ അംശമാണ് ഞാൻ, അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ എന്നിലും ഉണ്ടാവണം. ഭഗവാൻ 2ാമത്തെ അധ്യായം തുടങ്ങിയിട്ട് പറഞ്ഞു തരുന്നതാണ്, നമുക്ക് എത്രയോ പ്രാവശ്യം ആവർത്തിച്ചതാണ്. എന്ത് സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഭക്തന്റെ ലക്ഷണം, യോഗാരൂഢന്റെ ലക്ഷണം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ജ്ഞാനിയുടെ ലക്ഷണം എന്തൊക്കെയാണ്, ഗുണാതീതന്റെ, എല്ലാം ഏകദേശം ഒരേപോലെയാണ്. നല്ല കാര്യങ്ങളും നമ്മളിൽ വളർത്താനാണ് ഇത് ആവർത്തിച്ച് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള തപസ് ആവണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പരമപുരുഷന്റെ അംശമാണ് നമ്മൾ. ആ പരമപുരുഷനിലേക്ക് എത്തലാണ് നമ്മളുടെ ജന്മലക്ഷ്യം എന്നുള്ള ആ വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ എന്ത് തപസ്, വാചികമായിട്ടുള്ള തപസ്, മാനസികമായിട്ടുള്ളത്, ശാരീരികമായിട്ടുള്ളതൊക്കെ ചെയ്താല് അതാണ് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ഇനി രാജസമായ തപസ് എന്താണ്? സൽക്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലം അധ്രുവം. ബഹുമതി വേണം, ആരാധന വേണം, അഹങ്കാരം കൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള തപസ്സുകളാണ് രാജസം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും എന്താണ്? ക്ഷണികമാണ് എന്ന് പറയുന്നു. മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാനായിട്ട്, അങ്ങനെ അഹങ്കാരത്തോടു കൂടി ചെയ്യണ തപസ്സിന് ഫലമൊക്കെ ഉണ്ടാവും. പക്ഷെ അതെന്താവും? അത് ക്ഷണികമായിട്ടുള്ള ഫലം തരുന്നതാണ്. അധ്രുവം ആണത്. ധ്രുവം ആണെങ്കിൽ അത് ഉറച്ചിട്ടുള്ളതാണ്, അത് കാട്ടിക്കൂട്ടലാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ കുറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് മുഖസ്തുതി പറയിക്കും, അവർക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ധനം കൊടുക്കും. അതൊന്നും നല്ല കാര്യമല്ല. അതൊക്കെയാണ് രാജസികമായിട്ടുള്ള തപസ്. മറ്റുള്ളവരുടെ ബഹുമതി നേടാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ അയാളൊരു വലിയ ആളാണെന്ന് പറയാൻ, അഹങ്കാരം കാണിക്കാൻ, അത് രാജസികമാണ്. അതിന്റെ ഫലം ക്ഷണികമാണ്, അത് നിലനിൽക്കാത്തതാണ്. അതാണ് രാജസമായിട്ടുള്ളത്. ഇനി താമസമായിട്ടുള്ള തപസ്. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തൽ താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിച്ചാലോ നശിപ്പിക്കാനോ ചെയ്യുന്ന തപസ് തമോ ഗുണം. നമ്മൾ ചെറിയ ക്ലാസ്സിലാകുമ്പോൾ പഠിച്ചിട്ടില്ലേ, ഒരാൾ തപസ് ചെയ്തിട്ട് എന്താ വേണ്ടത് ചോദിച്ചപ്പോ നിനക്ക് തരണേന്റെ ഇരട്ടി മറ്റേയാൾക്ക് കൊടുക്കുന്നു പറഞ്ഞപ്പോ എന്റെ ഒരു കണ്ണ് പൊക്കോട്ടെ, എന്നാലും അയാളുടെ 2 കണ്ണ് പോണെന്ന് പറഞ്ഞു. അതാണ് അന്യരെ പരിക്കേൽപ്പിക്കാനായിട്ട് ചെയ്യുന്ന തപസ് എന്ന് പറഞ്ഞത്. നമ്മള് ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ശത്രുവിനെ ദോഷം വരണം എന്ന് ആഗ്രഹിക്കും. പക്ഷെ അത് പാടില്ല. ശത്രു ഉണ്ടായാൽ തന്നെ നമുക്ക് അയാളോട് തോന്നുന്ന ശത്രുത്വമാണ് പോണ്ടത്. അതിനാണ് ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തുക.
ഈ രാവണനും ഹിരണ്യകശിപും ഒക്കെ ശത്രുക്കള്, മനുഷ്യനൊന്നും അവർക്കൊരു വിലയില്ല. അതുകൊണ്ട് മർത്യരൊഴിച്ചിട്ടുള്ള ആരും എന്നെ കൊല്ലരുത് എന്നാണ് രാവണൻ വരം വാങ്ങിയത്. പക്ഷെ അത് സ്വയം അങ്ങനെ ആയിട്ട് എന്തോ ഉണ്ടായ ഒരു മനുഷ്യന്റെ കൈ കൊണ്ട് വധിക്കപ്പെടേണ്ടി വന്നു. ഇനി 3 തരത്തിലുള്ള ദാനത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ തപസ് എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാമം ചെല്ലലായാലും ഒക്കെ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാനിലേക്ക് എത്തലാണ് നമ്മളുടെ ലക്ഷ്യം എന്ന വിചാരത്തോടു കൂടി വേണം എന്ത് കാര്യവും ചെയ്യാൻ. അപ്പൊ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളും മാനസികമായിട്ടുള്ള കാര്യം എല്ലാം വാക്കുകൾ കൊണ്ട് പറയുന്നതും ഒക്കെ ഒരു തപസ്സാക്കിയിട്ട് മാറ്റാൻ സാധിക്കും. ഈ ശ്ലോകം നന്നായിട്ട് വായിച്ചാൽ അത് മനസ്സിലാവും. 20ാമത്തെ ശ്ലോകം. ദാതവ്യം ഇതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ദാനത്തിലുമുണ്ട് സാത്വികം, രാജസം, താമസം എന്നുള്ള 3 കാര്യങ്ങള്. അത് ദാനം ചെയ്യുമ്പോൾ സാത്വിക ദാനം ആവണമെങ്കിൽ എന്ത് വേണം? ദാതവ്യം നേരത്തെ പറഞ്ഞില്ലേ, ജ്യേഷ്ഠവ്യം എന്ന് പറഞ്ഞു. അതേപോലെ ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, ഇതെന്റെ കർത്തവ്യമാണ്. ഉള്ളത് ഇല്ലാത്തവർക്ക് പങ്കുവെക്കണം. എന്തായാലും, ധനമായാലും ഭക്ഷണമായാലും വസ്ത്രമായാലും നമ്മളുടെ സന്തോഷമായാലും ഒക്കെ ഇല്ലാത്തവർക്ക്, അതില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർക്ക് കുറച്ചു നേരം വർത്താനം പറഞ്ഞാൽ തന്നെ അവരുടെ മുഖത്തുള്ള സങ്കടം മാറ്റി അവർക്കൊരു സന്തോഷം കിട്ടിയാല് അതൊരു വിശിഷ്ടമായിട്ടുള്ള ദാനം. അതാണ് ഏറ്റവും വലിയ ദാനം. പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ അന്നദാനം വലിയ ദാനം തന്നെയാണ്. കർത്തവ്യം എന്ന ബോധത്തോടു കൂടി വേണം അത് ചെയ്യാൻ. പിന്നെ പ്രതിഫലേച്ച കൂടാതെ, ഞാൻ നിനക്കിത് തരാം, പക്ഷെ നീ എനിക്ക് പകരം അത് തരണം എന്നുള്ള അത് കൊടുത്ത ഒരിക്കലും അത് ദാനമാവില്ലല്ലോ. ബ്രാഹ്മണർക്ക് നൽകണം ദാനം. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക നന്മയ്ക്കായിട്ട് അവരുടെ അറിവ് നേടണം. തപസ് ചെയ്തിട്ടും ധ്യാനം ചെയ്തിട്ടും യജ്ഞം ചെയ്തിട്ടും ഒക്കെ അവര് നേടുന്ന അറിവ് അവര് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് ചൈതന്യ മഹാപ്രഭു ചെയ്തത്. അദ്ദേഹത്തിന്റെ അറിവ് അദ്ദേഹം മനസ്സിലാക്കി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ വിശിഷ്ട മന്ത്രം, അതാണ് ഈ കലികാലത്തിലെ മനുഷ്യന്മാർക്ക് ഉയരാനുള്ള ഏറ്റവും എളുപ്പവും ഏറ്റവും വിശിഷ്ടവും ഏറ്റവും സന്തോഷപ്രദവുമായിട്ടുള്ള കാര്യം. അതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന് ജ്ഞാനം ഉണ്ടായപ്പോ അത് വീടാന്തരം നടന്ന് ആ മഹാപ്രഭു പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ അങ്ങനെയുള്ള ബ്രാഹ്മണർക്ക് ഈ ജ്ഞാനം നൽകുക എന്നുള്ളതാണ് അവർക്ക് ഏൽപ്പിച്ചിട്ടുള്ള ചുമതല, കർമ്മം അതാണ്. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ദാനം കൊടുക്കണം. കാരണം അവർക്ക് അധ്വാനിക്കാനൊന്നും സമയമില്ല. അവർക്കുള്ള കാലം മുഴുവനും ഇങ്ങനെ ഈ വേദങ്ങളൊക്കെ പഠിച്ച് അറിവ് നേടണം എന്നുള്ളതാണ് അവരുടെ കർമ്മം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് മറ്റുള്ള 3 ആശ്രമക്കാരുടെയും, 3 ആശ്രമം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും. ഇവർക്ക് ബ്രാഹ്മണർക്ക് സന്തോഷത്തോടു കൂടിയിട്ട് ദാനം കൊടുക്കണം. ദാതവ്യമാണ്, ഇതെന്റെ കർത്തവ്യമാണ്, കൊടുക്കേണ്ടതാണ്, അവർക്ക് കൊടുക്കാനും കൂടി ഉള്ളതാണ് എന്റെ ധനം എന്ന് വിചാരിച്ചിട്ട് കൊടുക്കാതെ സ്വന്തമാക്കി വെച്ചിട്ടുള്ള ആളെ ഭഗവാൻ എന്താ പറഞ്ഞത്? മുൻപത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്തേനനാണ് അയാൾ എന്ന് പറഞ്ഞില്ലേ, കള്ളനാണ് അയാൾ. മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ നിനക്ക് തന്നിട്ടുള്ള സമ്പത്തിനെ പങ്കുവെക്കാതെ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണോ? നീ അങ്ങനെയാണെങ്കിൽ നീ സ്തേനനാണ്, കള്ളനാണ് എന്ന് പറഞ്ഞു. പ്രഭുപാദര് പറയുന്നത് എന്താ? നമുക്കുള്ളതിന്റെ പകുതി നമ്മൾ ദാനം ചെയ്യണം എന്നാണ്. അപ്പൊ നല്ലൊരു ഭാഗം തീർച്ചയായിട്ടും അതില്ലാത്ത ആൾക്കാർക്ക് ദാനം ചെയ്യുന്ന വേണം. അപ്പൊ അത് സാത്വികം എന്ന് പറയണമെങ്കിൽ കർത്തവ്യമാണ്, ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ ബോധം ഇല്ലാതെ ചെയ്യണം. പിന്നെ അതിന് പകരം ഇന്നത് വേണം എന്നുള്ള പ്രതിഫലേച്ഛ കൂടാതെ ചെയ്യണം. പിന്നെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് വേണം ദാനം ചെയ്യാനായിട്ട്. ഇത് കള്ളുകുടിയനാണ് എന്ന് അറിഞ്ഞിട്ട് അയാൾ എനിക്കൊരു 50 രൂപ തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കാൻ പാടില്ല. കാരണം അത് തെറ്റാണല്ലോ. അയാൾ എന്തിനാണ് ഉപയോഗിക്കുക നമുക്കറിയാം. പിന്നെ പുണ്യസ്ഥലത്തൊക്കെ വെച്ച് ചെയ്യണ ദാനത്തിന് കൂടുതൽ നന്മയുണ്ടാവും, കൂടുതൽ പുണ്യം നമുക്കായിട്ട് അത് കിട്ടും. പിന്നെ 21ാമത്തെ ശ്ലോകം. ഇത് ഉണ്ണിക്കണ്ണന്റെ പിറന്നാളിന്റെ ദിവസം നന്ദഗോപരും യശോദയും എല്ലാവർക്കും വാരിക്കോരിയിട്ട് സ്വർണവും
വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും, അങ്ങനെയെല്ലാം പശു ഇല്ലാത്ത ജീവനോപാധി ഇല്ലാത്തവർക്ക് പശുക്കളെയും ഒക്കെ ദാനം ചെയ്യണം. 21ാമത്തെ ശ്ലോകം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദിശ്യ വാ പുനാ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ കൊടുക്കാൻ ഇഷ്ടമില്ല, എന്നാലും എന്താ ചെയ്യാ, കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ദാനം എന്താണ്? രാജസമായിട്ടുള്ള ദാനാണ്. മനസ്സിൽ ഇഷ്ടമില്ല, കൊടുക്കണം ഒന്നുമില്ല, പക്ഷെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് കൊടുക്കാണ്. അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ഒരു കിറ്റ് പച്ചക്കറി കൊടുക്കാണ്, ആ കൊടുക്കുമ്പോൾ അത് സെൽഫി ഇട്ടിട്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യും. അതിനെന്താ പറയാ? രാജസമാണ് ആ ദാനം എന്ന് പറയും. മടിയോട് കൂടിയിട്ട് കൊടുക്കണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുക. നൃഗമഹാരാജാവിന്റെ കഥയൊന്നും ഇപ്പൊ പറയാൻ സമയമില്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലെ. ഒരു പശുവിനെ തെറ്റിക്കൊടുത്തിട്ട് എന്താ ഉണ്ടായത്? ഓന്തായിട്ട് മാറി പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ടി വന്നു. 22ാമത്തെ ശ്ലോകം. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത് താമസമുദാഹൃതം. താമസമായിട്ടുള്ള ദാനം എന്താണ്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം. അത് ആദരവ് കൂടാതെയോ അവജ്ഞയോടെയോ ചെയ്യുന്ന ദാനം താമസമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ വേണം ദാനം ചെയ്യാൻ? ആദരവോടുകൂടി വേണം. ഉചിതമല്ലാത്ത ഉദ്ദേശത്തിന് കൊടുക്കരുത്. ലഹരിക്ക് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത പ്രവൃത്തികൾക്കാണെന്ന് നമുക്ക് മനസ്സിലായാല്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കണ ഈ പണം തെറ്റായിട്ട് ഉപയോഗിക്കും ഉറപ്പാണെങ്കിൽ കൊടുക്കരുത്. അത് മാത്രമല്ല വളരെയധികം ആദരവോട് കൂടിയിട്ട് വേണം. എനിക്കാണ് ഭാഗ്യം നിങ്ങൾക്ക് ഇത് തരാൻ സാധിച്ചതിൽ എന്ന് വിചാരിച്ചിട്ട് വേണം കൊടുക്കാൻ. തീർച്ചയായിട്ടും എന്നാ പിടിച്ചോ, കുറെ നേരമായാലോ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട് അവജ്ഞയോടെ കൊടുക്കുന്നത് ഏറ്റവും മോശമാണ്. അത് താമസമായിട്ടുള്ള ദാനമാണ്. അങ്ങനെ ചെയ്യരുത്. ഒരാളെ നിന്ദിച്ചുകൊണ്ട് നമ്മൾ മനസ്സോടെ ദാനം കൊടുക്കരുത്. ചോദിക്കാൻ തന്നെ നിൽക്കരുത്. നമ്മൾ അർഹതയുള്ളവർക്ക് അങ്ങോട്ട് പോയിട്ട് ദാനം കൊടുക്കണം. 23ാമത്തെ ശ്ലോകം. ഓം തത് സത് ഇതി നിർദ്ദേശോ ബ്രാഹ്മണ ത്രിവിധ സ്മൃത ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിത പുരാ. ഓം തത് സത് എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള 3 വാക്കുകളാണ്. അത് ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. ഇത് ഓരോ ഭഗവത്ഗീതയുടെ തന്നെ ഓരോ അധ്യായവും തുടങ്ങുമ്പോൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കിത് ചൊല്ലാവുന്നതാണ്. ഓം തത് സത്. ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ ഓം തത് സത് സവിതുർവരേണ്യം അങ്ങനെയല്ലേ ചൊല്ലുക. അപ്പോ ഈ 3 വാക്കുകള് പരമമായ ഭഗവാന്റെ സാന്നിധ്യം സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഹരി ഓം തത് സത് എന്ന് പറയുന്നത്. അപ്പൊ ഈ വാക്കുകള് എപ്പോഴും ബ്രാഹ്മണൻ, അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെയും ബ്രാഹ്മണനാവാം. നമ്മള് ബ്രഹ്മത്തിനോട് ചേരാൻ ആഗ്രഹിക്കുന്ന ആളായാൽ നമ്മൾ ബ്രാഹ്മണർ തന്നെയാണ്. അല്ലാണ്ട് ചെയ്യുന്ന ആൾക്കാരെ കൃപണർ എന്നാണ് പറയുന്നത്. നമ്മള് അങ്ങനെ ഓം തത് സത് എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? എല്ലാ കർമ്മങ്ങളും ചെയ്യാനായിട്ട്. അപ്പോ അത് ഭഗവാന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും. അത്ര വിശേഷപ്പെട്ട വാക്കുകളാണ് ഇത് പറയുന്നത്. ഓം തത് സത്. തപസ്സിന്റെ സമയത്തായാലും ദാനത്തിന്റെ സമയത്തായാലും യജ്ഞത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ ഈ ഓം തത് സത് എന്നുള്ള 3 കാര്യം. ഇപ്പൊ നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കാണ്, അങ്ങനെ എന്താണെങ്കിലും ആ ഓം എന്നുള്ള വാക്കുകള് ധ്യാനത്തിൽ കൂടെ ധ്യാനഭാവത്തിൽ അത് ഉച്ചരിക്കണം. രാവിലെ എണീറ്റ് ഏകാഗ്രമായിട്ട് എന്താ പറയാ ബ്രാഹ്മ മുഹൂർത്തത്തിൽ അത് ചെയ്യുമ്പോൾ നമ്മളുടെ 72,000 നാഡികളും സ്പന്ദിക്കുന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് ഊർജം വളരെയധികം കിട്ടും. ഓം അങ്ങനെ ചൊല്ലുമ്പോൾ അത് ധ്യാന യോഗത്തിലൊക്കെ വിശദമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഓം തത് സത് എന്നുള്ള ഈ വാക്കുകള് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുളിക്കുമ്പോഴും എപ്പോഴും നമുക്കത് പറയാം. ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ പറഞ്ഞാല് ഭഗവാന്റെ ഒരു സാന്നിധ്യം അവിടെ കൂടുതലായിട്ട് ഉണ്ടാവും. ഇനി 24ാമത്തെ ശ്ലോകം. 24
തസ്മാത് ഓം ഇത്യുദാഹൃത്യ യജ്ഞദാന തപക്രിയ പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിന. അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യുമ്പോഴും ഓം ഇതി ഉദാഹൃത്യ, ഓം എന്ന് പറഞ്ഞിട്ട് വേണം, പരമപുരുഷനെ ഓർത്തുകൊണ്ട് വേണം എല്ലാ കാര്യവും ആരംഭിക്കുന്നത് എന്നാണ്. രാവിലെ എണീറ്റ് ശരീരം വൃത്തിയാക്കിയതിന് ശേഷം ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ വളരെ ഭക്തിയോട് കൂടിയിട്ട് ഈ പുരികത്തിന്റെ ഇവിടെ ഭ്രൂമധ്യത്തില് ഭഗവാന്റെ രൂപം വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നിർഗുണരാണെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, ബ്രഹ്മത്തിനെ മാത്രം സങ്കല്പിച്ചിട്ട് ഓം എന്ന് 3 പ്രാവശ്യം തുടങ്ങാം. പിന്നെ അത് കൂടുതലായിട്ട് കൊണ്ടുവരുമ്പോ നമുക്ക് തന്നെ നമ്മളോടൊരു ബഹുമാനമൊക്കെ തോന്നും. ഇനി 25ാമത്തെ ശ്ലോകം, അതാണ് 24ാമത്തേൽ, അതാണ് ഭഗവാൻ പറയുന്നത്. തസ്മാത് എന്ന് പറഞ്ഞാല് അതുകൊണ്ട്, ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നീ കേട്ടുല്ലോ, അതുകൊണ്ട് എന്ത് യജ്ഞം ചെയ്യുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് തപസ്, എന്ത് ക്രിയ, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ശ്രേഷ്ഠന്മാരാവും എന്ന് പറഞ്ഞു. 25ാമത്തെ ശ്ലോകം. തദിത്യനഭതി സന്ധായ ഫലം യജ്ഞ തപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. തത് എന്ന് പറയുന്നത് പരമാത്മാവാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന വിചാരത്തിലൂടെ ചെയ്യണം എന്നാണ്. തത് എന്നുള്ള പദം പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ എല്ലാം ചെയ്യാൻ. തത് ത്വം അസി എന്ന് പറയില്ലേ. അപ്പോ ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ എല്ലാ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ളത് കൊണ്ട് ലഭിക്കാൻ പോകുന്നത്. അപ്പൊ തത്ന്ന് മാത്രാക്കണ്ട, ഓം തത് സത് എന്ന് പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി 26, 27 2 ശ്ലോകം കൂടിയുള്ളൂ. സത് ഭാവേന സാധു ഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സത് ശബ്ദം പാർത്ഥയുജ്യതേ. ഭക്തിപൂർവം ചെയ്യണ യജ്ഞത്തിന്റെ ലക്ഷ്യം അതായത് ഭഗവാനിലേക്ക് എത്തലാണ്. സത് എന്ന വാക്ക് അതിന് സൽസംഗം, സജ്ജനം, സത്കീർത്തി, സദ്ഗ്രന്ഥം എന്നൊക്കെ പറയില്ലേ, അതാണ് സത് എന്ന വാക്ക് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും സത് എന്ന് പറയണം. ആ 3 വാക്കും പറയണം. ഓം തത് സത് എന്ന് പറയണം. യജ്ഞേ തപസി ദാനേ ച സ്ഥിതി സത് ഇതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സത് ഇത്യേവാഭിധീയതേ. എന്ത് നിഷ്ഠയോടുകൂടി പ്രവർത്തിക്കുമ്പോഴും സത് എന്നതില് പറയണം. അപ്പോഴാണ് ആ കർമ്മം പൂർണ്ണമാവുക. ഇനി അവസാനത്തെ ശ്ലോകം, 28ാമത്തെ ശ്ലോകം. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദത് ഇതി ഉച്യതേ പാർത്ഥ ന ച തത് പ്രേത്യ നോ ഇഹ. അശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുന്ന ഹോമായാലും ദാനമായാലും തപസ്സായാലും എന്ത് കർമ്മമായാലും ഇതൊക്കെ സത്തല്ല. നമ്മൾ ഇത്ര നേരം സത്തിനെ പറ്റി പറഞ്ഞു, ഇതൊക്കെ എന്താണ്? അസത്താണ് എന്ന് പറഞ്ഞു. അസത്താണ്. ഇത് ഇഹത്തിലും പരത്തിലും യാതൊരു ഗുണവും നമുക്ക് നേടിത്തരില്ല. ഇത് നിഷ്പ്രയോജനമാണ്. അപ്പൊ ഭഗവാനില് ശ്രദ്ധ, വിശ്വാസം, പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം എന്തും ചെയ്യാൻ, ദാനവും തപസ്സും ഒക്കെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അത് ഭഗവാൻ ഓം തത് സത് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ ഒരു നോട്ടം, ഒരു കാരുണ്യം അതിലുണ്ടാവും. അതല്ലാതെ ചെയ്യണത് വെറുതെ ഇങ്ങനെ ഭക്ഷണം കാണുമ്പോഴേക്കും ചാടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെ എല്ലാ കാര്യവും നാമം ചെല്ലണേലും വിചാരിച്ചിട്ട് സന്ധ്യയാകുമ്പോഴേക്കും ഓടിപ്പോയി എന്തെങ്കിലും കാറ്റാം. ജപിക്കുമ്പോ മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിട്ട് 16 മാല അല്ലെങ്കിൽ 4 എത്രയാന്ന് വെച്ചാൽ ഇങ്ങനെ വേറെ ചിന്തയോടുകൂടി ജപിക്കാം. അതൊക്കെ എന്താണ്? അസത്താണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിന്റെ ഫലം എന്തായിരിക്കും? ക്ഷണികങ്ങളായിരിക്കും. വെറുതെ നേരം കളയുക എന്നല്ലാതെ അതൊക്കെ നിഷ്പ്രയോജനങ്ങളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത് അവസാനത്തെ ശ്ലോകത്തിൽ. അതുകൊണ്ട് എന്ത് വേണം? അതിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നമ്മൾ വായിച്ചിട്ട് ഉറപ്പിക്കണം. അതുപോലെ നമ്മളുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. അതാണ് ഈ അധ്യായത്തിന്റെ ചുരുക്കം. ഹരേ കൃഷ്ണ.
വാഞ്ചാകൽപതരുശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ? ശാരദാദേവി മ്യൂട്ടാണ്. ശാരദാദേവി മാതാജി മ്യൂട്ടാണ്. മനസ്സിലായി മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. നമ്മളിത് ഒന്നും കൂടി വായിച്ചാല് നന്നായിട്ട് മനസ്സിലാവും. വളരെ സാധാരണ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ തപം നാമം ജപിക്കണം, അങ്ങനെയുള്ള സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അപ്പൊ നാളെ 18ാമത്തെ അധ്യായം ആണ്, അല്ലെങ്കിൽ എല്ലാ അധ്യായങ്ങളുടെയും സംഗ്രഹമാണ് നാളെ ഉള്ളത്. അപ്പം നേരത്തെ എല്ലാവരും വരും. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ചോദിച്ചു. അതെ മാതാജി, ഇപ്പൊ നമ്മളെ അച്ഛനും അമ്മയും എല്ലാരും നമ്മ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു നല്ല രീതിയിൽ പോണു. അപ്പൊ അവര് മരിച്ചു പോകുമ്പോ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവൂലേ? സങ്കടമൊക്കെ ഉണ്ടാവും. നമ്മള് മനുഷ്യന്മാരല്ലേ, സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മളത് വിടണം. അവർക്ക് എല്ലാവർക്കും ഓരോ കർമ്മം ഈ ഭൂമിയിൽ ഉണ്ടാവൂലോ. അത് കഴിയുമ്പോ അവര് തിരിച്ചു പോണതാണ്. അപ്പൊ നമ്മൾ അധികം കരഞ്ഞ് അവരുടെ മുന്നോട്ടുള്ള ഗതിക്ക് നമ്മള് തടസ്സം ഉണ്ടാക്കരുത്. സങ്കടമൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മള് നാമജപത്തിലൂടെ അവർക്ക് ഉന്നതി കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അല്ലാതെ നമ്മള് കല്ലും മണ്ണും ഒന്നുമല്ലല്ലോ. നമുക്ക് അത് പറ്റാണ്ടാവുമ്പോഴെന്ത് ചെയ്യും? നാമം ജപിച്ചാ മതി മാതാജി. അപ്പം നാമജപം കൊണ്ടൊക്കെ ശരിയാവും. നമ്മൾ ജപിച്ചാലും അല്ല, എത്ര കരഞ്ഞു വിളിച്ചാലും അവര് തിരിച്ചു വരില്ലല്ലോ. അപ്പൊ അവരുടെ ആത്മാവിന്റെ യാത്രക്ക് അത് തടസ്സാവും എന്നാണ് പറയുന്നത്. നമ്മൾ വല്ലാതെ കരഞ്ഞ് വിഷമിക്കുമ്പോഴേ, നമ്മൾ വിഷമിക്കുന്നത് കാണാൻ അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അവര് ആത്മാവാണെങ്കിലും അവർക്ക് നമ്മളെങ്ങോട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് കഴിവതും നമ്മള് അവരുടെ ശാന്തമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് ആഗ്രഹിച്ചിട്ട് ഭഗവാനോട് നാമം ചൊല്ലിയാ മതി. ഹിരണ്യകശിപു മരിച്ചപ്പോ പ്രഹ്ലാദൻ ഭഗവാനോട് പറഞ്ഞില്ലേ, എന്റെ അച്ഛന്റെ എല്ലാ കഷ്ടതകളും ദുഷ്ടതകളും ഒക്കെ ക്ഷമിച്ചിട്ട് അദ്ദേഹത്തിന് മോക്ഷം നൽകണേന്നാ പറഞ്ഞത് അല്ലേ? അതുപോലെ നമ്മൾ അവരുടെ നല്ല ആത്മാവ്, ഇനി ഒരു നല്ല ജന്മം അവർക്ക് കൊടുക്കണേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർത്തട്ടെ ക്ലാസ്? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു.